ടോപ്പിക്കിലേക്ക് വരികയാണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത് വളരെ എളുപ്പമാണ് പണ്ട് പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളിവിടെ പറഞ്ഞാൽ മതി അപ്പൊ ആദ്യം നമുക്ക് പറയുന്നത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അതിലാണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് പറയുന്നത് അറിയാം എന്താണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന്റെ ജനറൽ ഫോം എന്ന് പറയുന്നത് എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ ഇതാണ് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ അതിൽ എ ബി സി എന്ന് പറയുന്നത് റിയൽ നമ്പേഴ്സ് ആവാം എ കൊമ ബി കൊമ സി ബിലോങ്സ് ടു റിയൽ നമ്പേഴ്സ് ഓക്കെ അപ്പൊ അത് ക്ലിയർ ആണ് ഇനി നമുക്കറിയാം ഇതിന്റെ നമുക്ക് മിഡിൽ ടേം സ്പ്ലിറ്റിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ അത് ചെയ്യാം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കഴിഞ്ഞ കൊല്ലം പഠിച്ചിട്ടുള്ള പത്താം ക്ലാസ് പഠിച്ചിട്ടുള്ള ഇക്വേഷൻ ഉണ്ട് എന്താണ് എക്സ് ഈക്വൽ ടു മൈനസ് ബി പ്ലസ് ഫോർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ഡിവൈഡഡ് ബൈ ടു എ ഡിവൈഡഡ് ബൈ ടു എ അല്ലെ അപ്പൊ നമുക്കറിയാം ഇതിലെ ഈ ബി സ്ക്വയർ മൈനസ് ഫോർ എ സി എന്ന് പറയുന്ന പേരാണ് ഡിസ്ക്രിമിനന്റ് അല്ലെ അപ്പൊ അയാളുടെ സ്വഭാവം അനുസരിച്ചിരിക്കും ഈ ഒരു ഇക്വേഷൻ എത്ര റൂട്ട്സ് എത്ര സൊല്യൂഷൻസ് ഉണ്ടാവാം എത്ര റൂട്ട്സ് ഉണ്ടാവാം എന്ന് ഇയാളെ ആശ്രയിച്ചിരിക്കും ഇയാളുടെ വാല്യൂ ആശ്രയിച്ചിരിക്കും ഇത് ഗ്രേറ്റർ ദാൻ സീറോ പോസിറ്റീവ് ആണ് റൂട്ടിനുള്ള പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എന്തുണ്ടായിരിക്കാം രണ്ട് റിയൽ സൊല്യൂഷൻസ് ഉണ്ടായിരിക്കും എന്തായിരിക്കും ടു ഡിസ്റ്റിങ്ക്ട് റിയൽ സൊല്യൂഷൻസ് റിയൽ സൊല്യൂഷൻസ് ഇനി ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ഈക്വൽ ടു സീറോ ആണെങ്കിൽ എന്താണ് ഒരു റിയൽ സൊല്യൂഷൻ വൺ റിയൽ സൊല്യൂഷൻ വൺ റിയൽ സൊല്യൂഷൻ ഉണ്ടാവുക ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ അടുത്തത് ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ലെസ് ദാൻ സീറോ ആണെങ്കിൽ റൂട്ടിന്റെ അകത്ത് നെഗറ്റീവ് വരും റൂട്ടിന്റെ അകത്ത് ബി സ്ക്വയർ മൈനസ് ഫോർ എ സി നെഗറ്റീവ് ആവും ലെസ് ദാൻ സീറോ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് നമ്പർ ആവും നെഗറ്റീവ് നമ്പർ ആവുമ്പോൾ അവിടെ എന്തോന്നു ഇമാജിനറി റൂട്ടാണ് വരിക എന്താ പറയുക ഇമാജിനറി റൂട്ടാണ് അതായത് ടു ഇമാജിനറി റൂട്ട്സ് ഓക്കെ ക്ലിയർ ആണല്ലോ ഇനിയുള്ള ഒരു സൂത്രം എന്താണെന്ന് വെച്ചാൽ ഈ ഇമാജിനറി റൂട്ട് ആവുമ്പോൾ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചിരിക്കുക അപ്പൊ നമ്മൾ പറഞ്ഞു ഒരു ഇമാജിനറി റൂട്ട് രണ്ടുണ്ടാവും എന്ന് പറഞ്ഞു അതില് ഈ രണ്ട് പേര് എന്ന് പറഞ്ഞാൽ ഒരാളും അയാളുടെ കോഞ്ചുഗേറ്റും ആണ് ഒന്ന് എ പ്ലസ് ഐ ബി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എ പ്ലസ് ഐ ബി വേണ്ട നമുക്കൊരു കാര്യം ചെയ്യാം എക്സ് പ്ലസ് ഐ വൈ ആണ് ഒരു റൂട്ട് എന്നുണ്ടെങ്കിൽ അടുത്ത റൂട്ട് എക്സ് മൈനസ് ഐ വൈ ആണ് ഓക്കെ ഒരിക്കലും കോംപ്ലക്സ് നമ്പേഴ്സ് റൂട്ട്സ് ആയിട്ട് വരുമ്പോൾ അയാൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല അയാൾക്ക് അയാളുടെ കോഞ്ചുഗേറ്റ് കൂടെ മാത്രമേ എന്ത് ചെയ്യാൻ നിൽക്കുള്ളൂ പെയറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ അപ്പോ ഇവിടെ രണ്ട് ഇമാജിനറി റൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് പ്ലസ് ഐ വൈ ആണ് ഒരാളെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമുക്ക് പറയാം അതിന്റെ കോഞ്ചുഗേറ്റാണ് അടുത്ത റിയൽ റൂട്ട് അതായത് എക്സ് മൈനസ് ഐ വൈ എന്ന് പറയുന്നതാണ് അതിന്റെ അടുത്ത റൂട്ട് ഓക്കെ അപ്പൊ ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തരും ഇങ്ങനെ തരും അതായത് പക്ഷെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം എ ബി സി എന്ന് പറയുന്നത് റിയൽ പോളിനോമിയൽ ആയിരിക്കണം എന്തായിരിക്കും റിയൽ പോളിനോമിയൽ ഇത്രയുള്ള റിയൽ പോളിനോമിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പോളിനോമിയലിന്റെ കോഫിഷ്യൻസ് ഇല്ലേ എ ബി സി എന്ന് പറയുന്നത് അവര് റിയൽ നമ്പേഴ്സ് ആവണം അതെന്താണ് റിയൽ നമ്പേഴ്സ് ആവണം അതായത് കോംപ്ലക്സ് നമ്പർ ആവാൻ പാടില്ല എന്ന് എയും ബിയും സിയും കോംപ്ലക്സ് നമ്പർ അല്ല റിയൽ നമ്പേഴ്സിന്റെ കുടുംബത്തിലുള്ള പോളിനോമിയൽ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ സൊല്യൂഷൻ ഒരു സൊല്യൂഷൻ കോംപ്ലക്സ് നമ്പർ ആണെങ്കിൽ അതിന്റെ കോഞ്ചുഗേറ്റ് ആയിരിക്കും അടുത്ത സൊല്യൂഷൻ ഓക്കെ അപ്പൊ നമ്മുടെ അടുത്തൊരു ഇക്വേഷൻ വന്നിട്ട് ഒരു പ്രോബ്ലം തന്നെയാണ് അതായത് ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഉണ്ട് അതിന്റെ ഒരു സൊല്യൂഷൻ ആണ് ടു പ്ലസ് ഐ ത്രീ എന്ന് പറയുകയാണെങ്കിൽ അപ്പൊ എന്തായിരിക്കും അടുത്ത സൊല്യൂഷൻ ടു മൈനസ് ഐ ത്രീ ചിലപ്പോൾ അതാവും ചോദിക്കുക എന്തായിരിക്കും അടുത്ത സൊല്യൂഷൻ ടു മൈനസ് ഐ ത്രീ അതോടെ തന്നെ നമുക്കിത് അറിയാമെന്നുണ്ടെങ്കിൽ എഴുതാം അപ്പോൾ ഒരു കോംപ്ലക്സ് നമ്പർ റൂട്ടാണെങ്കിൽ അതിന്റെ കോഞ്ചുഗേറ്റ് ആയിരിക്കും അടുത്ത റൂട്ട് എന്തായാലും ഒരു കോംപ്ലക്സ് നമ്പർ റൂട്ടാണെങ്കിൽ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ റൂട്ടാണെങ്കിൽ ഉടൻ തന്നെ അതിന്റെ കോഞ്ചുഗേറ്റും റൂട്ടാവും ഒരിക്കലും ഒരു കോംപ്ലക്സ് നമ്പറിന് ഒറ്റയ്ക്ക് ഒരു ഇക്വേഷന് റൂട്ടെടുക്കാൻ സാധിക്കില്ല ഓക്കെ ക്ലിയർ ആണല്ലോ ഇനി ഇതേ സംഭവം ടീച്ചർ പറയാം ഇപ്പൊ പറഞ്ഞ എന്താ റിയൽ പോളിനോമിയൽ എന്നല്ലേ പറഞ്ഞത് റിയൽ പോളിനോമിയൽ എന്ന് ടീച്ചർ ഉദ്ദേശിച്ചത് ഈ പോളിനോമിയൽ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുള്ള കോഫിഷ്യന്റ് എ ബി സി എന്ന് പറയുന്നവർ ഏത് കുടുംബത്തിൽ നിന്നായിരിക്കണം റിയൽ ഫാമിലിയിൽ നിന്നായിരിക്കണം ഉണ്ടാവേണ്ടത് അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു സൊല്യൂഷൻ കോംപ്ലക്സ് നമ്പർ ആണെങ്കിൽ മറ്റേ സൊല്യൂഷൻ അതിന്റെ കോഞ്ചുഗേറ്റ് ആയിരിക്കും ഓക്കെ ഇനി ഇതേ കാര്യം ടീച്ചർ ഒന്ന് മാറ്റി പറയാൻ നോക്കൂ ഇതൊക്കെ സെയിം ആണ് എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ അതിന് എ ബി സി എന്ന് പറയുന്നത് റാഷണൽ നമ്പേഴ്സ് ആണെന്ന് വിചാരിക്കാം അതായത് റാഷണൽ നമ്പർ ഇറാഷണൽ ഉപയോഗിച്ചിട്ടൊന്നുണ്ടായിട്ടില്ല ഉണ്ടാക്കിയിട്ടില്ല എന്ന് വിചാരിക്കാം എയും ബിയും സിയും റാഷണൽ നമ്പേഴ്സ് ആണെന്ന് വിചാരിക്കാം അങ്ങനെയാണെങ്കിൽ ഇതേ കാര്യങ്ങൾ എന്താ സംഭവിക്കുക നോക്കുക കേട്ടോ എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൾ ടു സീറോ ആണെങ്കിൽ ഇതാണ് ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ഗ്രേറ്റർ ദാൻ സീറോ ആണെങ്കിൽ രണ്ട് ഡിസ്റ്റിങ്ക്ട് റാഷണൽ സൊല്യൂഷൻ ഉണ്ടായിരിക്കും
ഇവിടൊക്കെ റിയൽ ആയിരുന്നപ്പോ ഇനി നമ്മൾ പറയാൻ പോകുന്നത് റാഷണൽ ഫാമിലിയിലുള്ള ഒരു റാഷണൽ പോളിനോമിയൽ ആണ്. അപ്പൊ ഇതൊരു പോളിനോമിയൽ ആണ്. എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ. എ ബി സി എന്ന് പറയുന്നത് റാഷണൽ നമ്പേഴ്സിന്റെ ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഒരു എന്താണ് പോളിനോമിയൽ ആണ്. റാഷണൽ നമ്പേഴ്സ് കോഎഫിഷ്യന്റ്സ് കോൺസ്റ്റന്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള പോളിനോമിയലാണിത്. അതുകൊണ്ടാണ് ഇതിന്റെ റാഷണൽ പോളിനോമിയൽ എന്ന് വിളിക്കുന്നത്. അപ്പോ ഇത് നോക്കുക, ഇതിന്റെ ഒരു ഉത്തരം നോക്കട്ടെ, റാഷണൽ ആണേ, റാഷണലിന്റെ പുറത്തുള്ള ആണ് ഇറാഷണൽ അല്ലെ. അപ്പോ ഇതിന്റെ ഒരു ഉത്തരം എ പ്ലസ് റൂട്ട് ബി, എ പ്ലസ് റൂട്ട് ബി എന്നാണെന്ന് വിചാരിക്കുക. അപ്പൊ എ പ്ലസ് റൂട്ട് ബി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, എന്തോ ഒരു ഇറാഷണൽ അതിന്റെ എന്തായി മാറി, സൊല്യൂഷൻ ആയിട്ട് മാറി. നമുക്കറിയാം രണ്ട് സൊല്യൂഷൻ ഉണ്ടല്ലോ. ഉടൻ തന്നെ പറയാം ഇതിന്റെ കോഞ്ചുഗേറ്റ്, അതായത് എ മൈനസ് റൂട്ട് ബി. ശ്രദ്ധിക്കണം കേട്ടോ, സ്ക്വയർ റൂട്ടിനാണ് എന്ത് ചെയ്യേണ്ടത്, സൈൻ മാറ്റേണ്ടത്. നമ്മളോട് ഐക്ക് സൈൻ മാറ്റണ പോലെ തന്നെ എന്തിനാണ് സൈൻ മാറ്റേണ്ടത്, റൂട്ടിനാണ് സൈൻ മാറ്റേണ്ടത്. അപ്പൊ ഇത്രേ ഉള്ളൂ. എന്താ പറഞ്ഞത്, എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ എന്ന് പറയുന്നത് ഒരു റാഷണൽ പോളിനോമിയൽ ആണെങ്കിൽ, റാഷണൽ അറിയാലോ, റാഷണൽ ഉണ്ടാവാൻ പാടില്ല, എയും ബിയും സിയും ഒന്നും റാഷണൽ നമ്പേഴ്സ് ആവാൻ പാടില്ല. അല്ലാതെ റാഷണൽ പോളിനോമിയൽ ആണ്, അതിന്റെ ഒരു സൊല്യൂഷൻ എ പ്ലസ് റൂട്ട് ബി ആണെങ്കിൽ അതിന്റെ അടുത്ത സൊല്യൂഷൻ അതിന്റെ കോഞ്ചുഗേറ്റ് ആയിരിക്കും, അതായത് എ മൈനസ് റൂട്ട് ബി ആയിരിക്കും. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, അങ്ങനെ തള്ളിക്കളയാൻ പാടില്ല. അതുപോലെ എ ബി സി എന്ന് പറയുന്നത് റിയൽ റിയൽ പോളിനോമിയൽ ആണ്, അതിനൊരു കോഞ്ചുഗേറ്റ്, അതിനൊരു കോംപ്ലക്സ് സൊല്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അടുത്ത സൊല്യൂഷൻ എന്തായിരിക്കും, അതിന്റെ കോഞ്ചുഗേറ്റ് ആയിരിക്കും, എക്സ് മൈനസ് ഐ വൈ ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ അത് ഇത്തിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചിരിക്കുക, അതായത് നമുക്ക് എങ്ങനെ എഴുതാം, എക്സ് ഇപ്പോ സം ഓഫ് ദ റൂട്ട്സിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്, റൂട്ടുകളെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമുക്കൊരു കാര്യം എഴുതാം, എക്സ് മൈനസ് എ ഇൻറ്റു എക്സ് മൈനസ് ബി ഈക്വൽ ടു സീറോ. എക്സ് മൈനസ് എ ഇൻറ്റു എക്സ് മൈനസ് ബി ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ വേണ്ട, ആൽഫ ബി ടു ഉപയോഗിക്കാം. ആൽഫയും ബിനാറാണ്, ബി ടു ഉപയോഗിക്കാം, ആൽഫയും ബി ടു ഉപയോഗിക്കാം. അതായത് ആൽഫ ആൻഡ് ബീറ്റ ബി റൂട്ട്സ് ഓഫ് എ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ, ക്വാഡ്രാറ്റിക് ആൽഫയും ബീറ്റയും റൂട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമുക്ക് എന്ത് എഴുതാം, നമ്മൾ കണ്ടു പിടിച്ചിട്ടുണ്ട് എക്സ് മൈനസ് ആൽഫ എന്ന് പറയുന്നതും എക്സ് മൈനസ് ബീറ്റ എന്ന് പറയുന്നതും അതിന്റെ ഫാക്ടേഴ്സ് ആയിരിക്കും. അപ്പൊ എക്സ് മൈനസ് ആൽഫ ഇൻറ്റു എക്സ് മൈനസ് ബീറ്റ ഈക്വൽ ടു സീറോ എന്ന് എഴുതാൻ പറ്റും. ഇതൊക്കെ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചതാണ് കേട്ടോ, ഇതൊക്കെ ഓർക്കാൻ വേണ്ടി ഒന്ന് പറയുന്നതാണ്. ആൽഫയും ബീറ്റയും റൂട്ട്സ് ഓഫ് ദ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ ആണെങ്കിൽ എക്സ് മൈനസ് ആൽഫ എന്ന് പറയുന്ന ഫാക്ടറാണ്, എക്സ് മൈനസ് ബീറ്റ എന്ന് പറയുന്ന ഫാക്ടറാണ്. ആകെ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ ആയിട്ട് രണ്ടേ ഡിഗ്രി വരുള്ളൂ. അപ്പൊ എക്സ് മൈനസ് ആൽഫ ഇൻറ്റു എക്സ് മൈനസ് ബീറ്റ ഈക്വൽ ടു സീറോ എന്ന് പറയാം. അപ്പൊ ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം എക്സ് മൈനസ് ആൽഫ പ്ലസ് ബീറ്റ ഇൻറ്റു എക്സ്, സോറി എക്സ് സ്ക്വയർ മൈനസ് ആൽഫ പ്ലസ് ബീറ്റ ഇൻറ്റു എക്സ് പ്ലസ് ആൽഫ ബീറ്റ ഈക്വൽ ടു സീറോ. ഇതാണ് ഇക്വേഷൻ, എക്സ് സ്ക്വയർ മൈനസ് ആൽഫ പ്ലസ് ബീറ്റ ഇൻറ്റു എക്സ് പ്ലസ് ആൽഫ ബീറ്റ ഈക്വൽ ടു സീറോ. അതില് ഈ ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറയുന്നത് എന്താണ്, ആൽഫയും ബീറ്റയും റൂട്ട്സ് ആണ്, അവരുടെ സം ആണ് എന്ന് പറയുന്നത് ആൽഫ പ്ലസ് ബീറ്റ. അപ്പൊ ടീച്ചർ എങ്ങനെ എഴുതാണ്, എക്സ് സ്ക്വയർ മൈനസ് സം ഓഫ് ദ റൂട്ട്സ് ഇൻറ്റു എക്സ്, സം ഓഫ് ദ റൂട്ട്സ് ഇൻറ്റു എക്സ്, ഇവിടെ മൈനസ് ആണ് കേട്ടോ, എക്സ് സ്ക്വയർ മൈനസ് സം ഓഫ് ദ റൂട്ട്സ് ഇൻറ്റു എക്സ് പ്ലസ് പ്രൊഡക്റ്റ് ഓഫ് ദ റൂട്ട്സ് ഈക്വൽ ടു സീറോ. എസ് എന്ന് ഉദ്ദേശിക്കുന്നത് സം ഓഫ് ദ റൂട്ട്സ് ആണ്, പി എന്ന് ഉദ്ദേശിക്കുന്നത് പ്രൊഡക്ട് ഓഫ് ദ റൂട്ട്സ് ആണ്. അപ്പൊ ഇങ്ങനെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ എഴുതാൻ പറ്റും. ഓക്കെ, അതായത് ആൽഫ ബീറ്റ റൂട്ട് ആണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമുക്ക് എന്ത് പറയാം, ആ ഇക്വേഷൻ അപ്പൊ തന്നെ ഉണ്ടാക്കാം, എക്സ് സ്ക്വയർ മൈനസ് സം ഓഫ് ദ റൂട്ട്സ് ഇൻറ്റു എക്സ് പ്ലസ് ആൽഫ ഇൻറ്റു ബീറ്റ പ്രൊഡക്ട് ഓഫ് ദ റൂട്ട്സ് ഈക്വൽ ടു സീറോ. അപ്പൊ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇക്വേഷൻ ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഈ ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറയുന്നത് നമ്മൾ അരിത്മെറ്റിക് മീനും ജോമെട്രിക് മീനും പഠിച്ചിട്ടുണ്ടെന്ന് ഓർക്കുന്നു. അരിത്മെറ്റിക് മീനും ജോമെട്രിക് മീനും, അരിത്മെറ്റിക് മീൻ എന്ന് പറയുന്നത് എന്താണ്, അരിത്മെറ്റിക് മീൻ ഈക്വൽ ടു ആൽഫയുടെയും ബീറ്റയുടെയും അരിത്മെറ്റിക് മീൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആൽഫ പ്ലസ് ബീറ്റ ഹോൾ ഡിവൈഡ് ബൈ ടു, ആൽഫ പ്ലസ് ബീറ്റ ഹോൾ ഡിവൈഡ് ബൈ ടു. ഇനി ജോമെട്രിക് മീൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്, റൂട്ട് ഓഫ് ആൽഫ ബീറ്റ. ഓർമ്മണ്ടോ, ആൽഫയുടെയും ബീറ്റയുടെ ജോമെട്രിക് മീൻ റൂട്ട് ഓഫ് ആൽഫ ബീറ്റ. നോർമലിയും കുഴപ്പമില്ല, അത് പഠിക്കുക. നമ്മൾ ഇനി എന്ത് ചെയ്യും, സീക്വൻസ് ആൻഡ് സീരീസ് പറഞ്ഞ പോർഷൻ വരുമ്പോൾ, അതായത് എ പി ജി പി വരുമ്പോൾ നമ്മളിത് വീണ്ടും എന്ത് ചെയ്യും പറയും. ഓക്കെ, അപ്പോ അരിത്മെറ്റിക് മീൻ ആൽഫ പ്ലസ് ബീറ്റ ഡിവൈഡ് ബൈ ടു ആണ്, ജോമെട്രിക് മീൻ എന്താണ് റൂട്ട് ഓഫ് ആൽഫ ബീറ്റ. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യം 2019 തന്നെ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്, അതായത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ തന്നെ ചെയ്യുക. അതായത് ഒരു ഇക്വേഷൻ തന്നിട്ട് പറയാണ്, യെസ് ഇക്വേഷൻ അല്ല, അവർ പറയുന്നു അരിത്മെറ്റിക് മീൻ ഓഫ് ദ റൂട്ട്സ് തന്നിട്ടുണ്ട്, ടു ത്രീയോ എത്രയോ വന്നിട്ടുണ്ട്, ജോമെട്രിക് മീനും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് കണ്ടുപിടിക്കാൻ പറയാണ്,
സൊല്യൂഷൻ അല്ല അവരുടെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ പറയാണ്. അതായത് ഏതോ ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ റൂട്ട്സ് ആണ് ആൽഫയും ബീറ്റയും. അവരുടെ അരിത്മെറ്റിക് മീൻ ഇന്ന നമ്പർ ആണെന്ന് പറഞ്ഞാൽ തന്നിട്ടുണ്ട്. അതായത് ആൽഫ പ്ലസ് ബീറ്റ ഡിവൈഡഡ് ബൈ 2 തന്നിട്ടുണ്ട്. അതിനുള്ളത് എന്ത് കാണാൻ പറ്റും? ആൽഫ പ്ലസ് ബീറ്റ കണ്ടുപിടിക്കാൻ പറ്റും. 2 നെ കൊണ്ട് കൂട്ടിയാൽ മതി അല്ലെ. അപ്പൊ ആൽഫ പ്ലസ് ബീറ്റ എന്ന് കിട്ടി കഴിഞ്ഞാൽ അവിടെ പ്രൊഡക്റ്റ് ഇവിടെ എഴുതി കിട്ടും. ആൽഫ പ്ലസ് ബീറ്റ അവിടെ എഴുതിയാൽ മതി എക്സിന്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് ജോമെട്രിക് മീൻ എന്ന് പറയുന്നത് വേറൊരു നമ്പർ തന്നെ, ഇപ്പൊ 2 ആണെന്ന് വിചാരിക്കുക. അപ്പൊ റൂട്ട് ഓഫ് ആൽഫാബീറ്റ ആണ് ഈ 2 എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? നമുക്ക് ആൽഫാബീറ്റ വേണം, അപ്പൊ സ്ക്വയർ ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആൽഫാബീറ്റ നമുക്ക് കിട്ടും. എന്നിട്ട് ഈ ഇക്വേഷൻ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. എക്സ് സ്ക്വയർ മൈനസ് എന്താണ്? ആൽഫ പ്ലസ് ബീറ്റ നമുക്ക് ഉടനെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ജോമെട്രിക് മീൻ എന്ത് കിട്ടിയിട്ടുണ്ടാവും? ആൽഫ ഇൻറ്റു ബീറ്റ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അത് അപ്ലൈ ചെയ്ത് അപ്പൊ തന്നെ നമുക്ക് എന്ത് കിട്ടി? സൊല്യൂഷൻ കിട്ടും. അപ്പൊ ഇതൊന്നും പറഞ്ഞത് ഇങ്ങനെ ചോദിക്കാറുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ 2019 തന്നെയാണ് ചോദിച്ചിട്ടുള്ളത് തോന്നുന്നു. അപ്പൊ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ടീച്ചർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ പറയാനുള്ളത് ഇതാണ്. ഈ റൂട്ട്സും കോഫിഷ്യന്റും തമ്മിലുള്ള ബന്ധം ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രയേ ഉള്ളൂ. ഇപ്പോ ശ്രദ്ധിക്കാം, ലെറ്റ് ആൽഫ കോമ ബീറ്റ ബി റൂട്ട്സ് ഓഫ് ദ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ. ശ്രദ്ധിക്കണം കേട്ടോ, എക്സ് സ്ക്വയർ അല്ല, എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ ആണെങ്കിൽ ആൽഫ ബീറ്റയും അതിന്റെ റൂട്ട്സ് ആണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള റിലേഷൻ, അതായത് ഈ പോളിനോമിയലിന്റെ ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ ഈ കോഎഫിഷ്യന്റും റൂട്ട്സും തമ്മിലുള്ള ബന്ധം എന്നാണ്. ഇത്രയേ ഉള്ളൂ. ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറയുന്നത് മൈനസ് ബി ബൈ എ ആണ്. അതായത് നെഗറ്റീവ് ഓഫ് എക്സിന്റെ കോഫിഷ്യന്റ് ഡിവൈഡഡ് ബൈ എക്സ് സ്ക്വയറിന്റെ കോഫിഷ്യന്റ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതുപോലെ അവരുടെ പ്രൊഡക്ട് ആൽഫ ഇൻറ്റു ബീറ്റ എന്ന് പറയുന്നത് സി ബൈ എ ആണ്. നോക്കൂ, സി ബൈ എ ആണ്. ഓക്കെ, ഇത് ജസ്റ്റ് ഇങ്ങനെ എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ തന്നെ ഈ സംഭവം കിട്ടും. ഇവിടെ നിന്നാണ് വരുന്നത്, ഇതിനുള്ള നല്ല ഡെറിവേഷൻ വരുന്നത്. അപ്പൊ ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറയുന്നത് മൈനസ് ബി ബൈ എ ആണ്. ആൽഫ ഇൻറ്റു ബീറ്റ എന്ന് പറയുന്നത് സി ബൈ എ ആണ്. കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അതുപോലെ നിങ്ങൾ ഇനി ഓർത്തിരിക്കേണ്ട ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാണ്, ആൽഫ മൈനസ് ബീറ്റ ഹോൾ സ്ക്വയർ എന്ന് പറയുന്നത് നമുക്ക് എന്ത് എഴുതാം? ആൽഫ പ്ലസ് ബീറ്റ ഹോൾ സ്ക്വയർ മൈനസ് 4 ആൽഫ ബീറ്റ അല്ലെ. ആൽഫ പ്ലസ് ബീറ്റ ഹോൾ സ്ക്വയർ എന്ന് പറയുമ്പോൾ ആൽഫ സ്ക്വയർ പ്ലസ് ബീറ്റ സ്ക്വയർ പ്ലസ് 2 ആൽഫ ബീറ്റയാണ് അല്ലെ. അതിന്റെ കൂടെ മൈനസ് 4 ആൽഫ ബീറ്റ ചെയ്ത് കഴിഞ്ഞാൽ മൈനസ് 2 ആൽഫ ബീറ്റയാവും. അത് തന്നെയാണ് ഈ സംഭവം. ഇത് കുറച്ച്, അതായത് നിങ്ങൾ പഠിച്ചു വെക്കുക, അതൊക്കെ ഇത്തിരി ആവശ്യമുള്ള കാര്യങ്ങളാണ്. അതുപോലെ നമുക്ക് എന്ത് എഴുതാം? ആൽഫ സ്ക്വയർ പ്ലസ് ബീറ്റ സ്ക്വയർ ഈക്വൽ ടു ആൽഫ പ്ലസ് ബീറ്റ ഹോൾ സ്ക്വയർ മൈനസ് 2 ആൽഫ ബീറ്റ. ഇതിങ്ങനെ ചോദിക്കും, ആൽഫ സ്ക്വയർ പ്ലസ് ബീറ്റ സ്ക്വയർ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് പഠിച്ചു വെക്കാൻ പറയുന്നത്. നമുക്കറിയാം ആൽഫ പ്ലസ് ബീറ്റ ഹോൾ സ്ക്വയർ എന്ന് പറയുന്നത് എന്താ? ആൽഫ സ്ക്വയർ പ്ലസ് ബീറ്റ സ്ക്വയർ പ്ലസ് 2 ആൽഫ ബീറ്റ. അപ്പൊ അതിനുള്ള ആൽഫ സ്ക്വയറും ബീറ്റ സ്ക്വയറും മാത്രം മതിയെങ്കിൽ ആരെ മൈനസ് കാണണം? 2 ആൽഫ ബീറ്റനെ മൈനസ് കാണണം. അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഇക്വേഷൻസ് ഒക്കെ ഒന്ന് ഓർത്തു വെക്കുക. അതുപോലെ ഇങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ട്, ആൽഫ ക്യൂബ് മൈനസ് ബീറ്റ ക്യൂബ് ഈക്വൽ ടു, അപ്പൊ എത്രയേ ഉള്ളൂ, ആൽഫ മൈനസ് ബീറ്റ ഹോൾ ക്യൂബ് പ്ലസ് 3 ആൽഫ ബീറ്റ ഇൻറ്റു ആൽഫ മൈനസ് ബീറ്റ. അതുപോലെ തന്നെ ഒരു ഇക്വേഷൻ ഉള്ളത് ആൽഫ ക്യൂബ് പ്ലസ് ബീറ്റ ക്യൂബ് ഈക്വൽ ടു ആൽഫ പ്ലസ് ബീറ്റ ഹോൾ ക്യൂബ് മൈനസ് 3 ആൽഫ ബീറ്റ ഇൻറ്റു ആൽഫ പ്ലസ് ബീറ്റ. ഇത്രയും ഇക്വേഷൻസ് ഒക്കെ ഒന്ന് ഓർത്തു വെക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്ത ആവശ്യം വരും? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്യാം. അതിൽ ഒരു ചെറിയൊരു കാര്യം കൂടെ നമുക്കൊന്ന് ചെയ്യാനുണ്ട്, അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ പ്രോബ്ലംസ് ഒന്ന് ചെയ്യാം. ഓക്കെ, അപ്പൊ മനസ്സിലായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മക്കളൊന്ന് നോട്ട് ചെയ്യൂ. ഇത്രയും കാര്യങ്ങളാണ് ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആവശ്യം വരുന്നത്, അത് നോട്ട് ചെയ്യുക, പഠിക്കുക. ഇത് ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ പ്രോബ്ലംസ് വരുള്ളൂ. ഒരു കാര്യം കൂടെ പറയാണ്ട് അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് പ്രോബ്ലംസ് ചെയ്യാം. ഇത് നോട്ട് ചെയ്യാം. അപ്പൊ മക്കളെ കുറച്ച് അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ഇത് ഇങ്ങനത്തെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ആകെ വന്നിട്ടുള്ളൂ. പൈഐടി മെയിൻസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഇതെന്തായാലും പഠിക്കുക. അല്ലാത്തവർ അത്രയും പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ അത് വളരെ എളുപ്പമാണ് പഠിക്കാനും, പിന്നെ വളരെ സിമ്പിൾ ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ആൽഫ ബീറ്റ ആർ ദ റൂട്ട്സ് ഓഫ് ദി ഇക്വേഷൻ എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ. അതായത് നമുക്ക് എന്തുണ്ട്, എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ ഒരു ഇക്വേഷൻ നമ്മളുണ്ടായിരിക്കും, ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ടെങ്കിൽ. ഫോർ എക്സാമ്പിൾ, ഇപ്പോ 2x² - 3x + 1 = 0.
ഒരു ഇക്വേഷൻ ഇത്രയായിരിക്കണം കേട്ടോ 2x സ്ക്വയർ മൈനസ് 3x പ്ലസ് 1 ഈക്വൽ ടു 0 നമുക്കറിയാം ഇതിൽ എന്തുണ്ടായിരിക്കും ചിലപ്പോൾ രണ്ട് സൊല്യൂഷൻ ഉണ്ടായിരിക്കും അല്ലേ ആൽഫയും ബീറ്റയും രണ്ട് സൊല്യൂഷൻ ഉണ്ടെന്ന് വിചാരിക്കാം എന്നിട്ട് ഇനി ഒന്ന് ചോദിക്കുക 2x സ്ക്വയർ മൈനസ് 3x പ്ലസ് 1 ഈക്വൽ ടു 0 എന്ന് പറയുന്ന ഇതിന് എന്തുണ്ട് രണ്ട് സൊല്യൂഷൻ ഉണ്ട് അപ്പോൾ രണ്ട് സൊല്യൂഷൻ ഉണ്ടായിരിക്കും ആ ആൽഫയും ബീറ്റയും ആണെന്ന് വിചാരിക്കുക എനിക്ക് വേണ്ടത് എനിക്ക് എനിക്ക് വേറൊരു ഇക്വേഷൻ വേണം എനിക്ക് വേറൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വേണം അതെങ്ങനെയുള്ള ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഇയാളുടെ റൂട്ട് എന്താണോ അയാളുടെ നെഗറ്റീവ് റൂട്ട്സ് ആയിട്ട് വരുന്നത് ഇയാളുടെ റൂട്ട് ആൽഫയും ബീറ്റ ആണെങ്കിൽ മൈനസ് ആൽഫയും മൈനസ് ബീറ്റയും റൂട്ട് ആയിട്ട് വരുന്ന എന്ത് വേണം എനിക്കൊരു ഇക്വേഷൻ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വേണം ഓക്കെ അപ്പൊ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും സോൾവ് ചെയ്യും എന്നിട്ട് എന്ത് ചെയ്യും ആൽഫയും ബീറ്റയും കണ്ടുപിടിക്കും എന്നിട്ട് അതിന്റെ നെഗറ്റീവ് എടുത്തിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ നെഗറ്റീവ് അതിന്റെ നെഗറ്റീവ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഇക്വേഷൻ എന്ത് ചെയ്യും നമ്മൾ ഫോം ചെയ്യുന്നു അല്ലെ എക്സ് മൈനസ് എക്സ് പ്ലസ് ആൽഫന്റെ എക്സ് പ്ലസ് ബീറ്റ എന്നിട്ട് ആ ഇക്വേഷൻ സോൾവ് ചെയ്യും അതിനേക്കാൾ നല്ലത് ഈ ഇക്വേഷൻ നമുക്ക് തന്നിട്ടുണ്ടല്ലോ ഇതിന്റെ റൂട്ടിന്റെ നെഗറ്റീവ് വരുന്ന ഇതിന്റെ റൂട്ട്സ് രണ്ടുപേരുണ്ടാവും അവരുടെ നെഗറ്റീവ് സൊല്യൂഷൻ ആയിട്ട് വരുന്ന ഇക്വേഷൻ ആണ് എനിക്ക് വേണ്ടത് അതായത് ഇതിന്റെ റൂട്ട്സ് ആൽഫയും ബീറ്റ ആണെങ്കിൽ ഇതിന്റെ നെഗറ്റീവ്സ് ആരായിരിക്കും മൈനസ് ആൽഫയും മൈനസ് ബീറ്റയും ആയിട്ട് വരുന്ന ഇക്വേഷൻ ആണ് എനിക്ക് വേണ്ടത് അപ്പൊ എന്താ ചെയ്യേണ്ടത് അറിയൂ മൈനസ് ആൽഫയും മൈനസ് ബീറ്റ അല്ലേ അപ്പൊ നിങ്ങൾ ഈ ഇക്വേഷനിൽ എക്സിന് പകരം മൈനസ് എക്സ് കൊടുക്കുക എക്സിന് പകരം എന്ത് കൊടുക്കുക മൈനസ് എക്സ് കൊടുക്കുക അപ്പൊ മൈനസ് എക്സ് കൊടുക്കുമ്പോൾ എന്തോരും 2 ഇൻറ്റു മൈനസ് എക്സിന്റെ സ്ക്വയർ മൈനസ് 3 ഇൻറ്റു മൈനസ് എക്സ് അപ്പൊ പ്ലസ് എക്സ് ആയി പ്ലസ് 1 ഇവിടെ എക്സ് ഇല്ലല്ലോ ഈക്വൽ ടു 0 അതായത് 2x സ്ക്വയർ പ്ലസ് 3x പ്ലസ് 1 ഈക്വൽ ടു 0 അതായത് ഇതിന്റെ സൊല്യൂഷൻ ഇപ്പൊ നമ്മളോട് ആവശ്യപ്പെട്ട ഇക്വേഷൻ ഇതാണ് അതായത് ഇയാളുടെ റൂട്ട്സിന്റെ നെഗറ്റീവ്സ് റൂട്ടായിട്ട് വരുന്ന ഇക്വേഷൻ ആണെന്ന് പറയുന്നത് ഇയാൾ ഒറ്റടി കഴിഞ്ഞില്ല ഒറ്റ സ്റ്റെപ്പിൽ കഴിഞ്ഞില്ലേ അപ്പൊ ഇത്രേ ചെയ്യുന്നുള്ളൂ എന്ത് ചെയ്യണം മൈനസ് ആൽഫയും മൈനസ് ബീറ്റയും റൂട്ട്സ് ആയിട്ട് വരണം എന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ തന്നിട്ടുള്ള സൊല്യൂഷന് പകരം എക്സിന് തന്നിട്ടുള്ള ഇക്വേഷനിൽ എക്സിന് പകരം എന്ത് കൊടുക്കുക മൈനസ് ആൽഫ മൈനസ് ബീറ്റ അപ്പൊ നെഗറ്റീവ് എക്സ് കൊടുക്കുക ഇനി അതുപോലെ 1/ആൽഫയും 1/ ബീറ്റയും സൊല്യൂഷൻ ആയിട്ട് വേണം എന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ എക്സിന് പകരം എന്ത് കൊടുക്കുക 1/എക്സ് കൊടുക്കുക 1/ആൽഫയും 1/ ബീറ്റ ആണെങ്കിൽ എക്സിന് പകരം എന്ത് കൊടുക്കുക ആൽഫ സോറി 1/എക്സ് കൊടുക്കുക ഓക്കെ നീ ഇവിടെ എന്ത് ചെയ്യാം 1/എക്സ് സ്ക്വയർ കൊടുക്കുക അങ്ങനെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഇക്വേഷൻ കിട്ടും ഓക്കെ നെക്സ്റ്റ് ആൽഫ റേസ് ടു എൻ ബീറ്റ റേസ് ടു എൻ എന്ന് പറയുമ്പോൾ ആൽഫ റേസ് ടു എൻ ബീറ്റ റേസ് ടു എൻ ബിലോങ്സ് ടു എൻ നാച്ചുറൽ നമ്പർ ആയിരിക്കും കേട്ടോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എക്സിന്റെ പവറിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഹോൾ പവർ എൻ ചെയ്യാൻ പറയുമ്പോൾ എക്സിന്റെ പവറിൽ ഹോൾ പവർ 1/ ചെയ്യാം എക്സിന്റെ പവറിൽ ഹോൾ പവർ 1/ ഇത് നമ്മൾ ചോദിക്കാറില്ല ഇനി ഇത് ചോദിക്കാറുണ്ട് കെ ആൽഫ കെ ബീറ്റ ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ കെ ആൽഫ കെ ബീറ്റ അതായത് ഇപ്പോ ഇതിന്റെ സൊല്യൂഷൻസ് ഇതിന്റെ സൊല്യൂഷന്റെ 5 മടങ്ങ് സൊല്യൂഷൻ ഉള്ള അതായത് ഇതിന്റെ സൊല്യൂഷൻ ആൽഫയും ബീറ്റ ആണെങ്കിൽ അതിന്റെ 5 മടങ്ങ് എന്താ പറയുക 5 ആൽഫയും 5 ബീറ്റയും സൊല്യൂഷൻ ആയിട്ട് വരുന്ന എന്ത് കണ്ടുപിടിക്കാൻ പറയും നമ്മുടെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ പറയും അപ്പൊ എന്ത് ചെയ്യാം കെ ആൽഫ കെ ബീറ്റ 5 ആൽഫ 5 ബീറ്റ അവിടെ കെ വരെ 5 എന്നാണ് ഡിസ് പറഞ്ഞത് അപ്പൊ എന്ത് ചെയ്യണം അറിയൂ എക്സിന്റെ പൊസിഷനിലെ x/k കൊടുക്കുക കെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ x/k നേരെ തിരിച്ചാ ചെയ്യേണ്ടത് കേട്ടോ x/k അപ്പൊ എന്ത് ചെയ്യണം 5 സൊല്യൂഷൻ 5 മൾട്ടിപ്പിൾ വേണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം സൊല്യൂഷൻസ് 5 മൾട്ടിപ്പിൾ വേണം എന്നുണ്ടെങ്കിൽ x/5 കൊണ്ട് എന്ത് ചെയ്യുക എക്സ് ഉള്ളിടത്തൊക്കെ x/5 കൊടുക്കുക അപ്പൊ സോൾവ് ചെയ്യാൻ പറ്റും നമുക്ക് അതിന്റെ പ്രോബ്ലം ഒരെണ്ണം ചെയ്യാം അതുപോലെ കെ പ്ലസ് ആൽഫ കെ പ്ലസ് ബീറ്റ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാം തിരിച്ചിട്ടോ x-α x-β ചെയ്യാം x-α x-β കൊടുക്കുക അതായത് എക്സ് ഉള്ളിടത്തൊക്കെ x-α x-β കൊടുക്കുക അതായത് α/k β/k സൊല്യൂഷൻ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ കെ ഇൻറ്റു എക്സ് എന്തായാലും കൊടുക്കുക എക്സിന് പകരം കൊടുക്കുക അതുപോലെ എക്സ് റേസ് ആൽഫ റേസ് ടു 1/n ബീറ്റ റേസ് ടു 1/n ആൻസർ ആയിട്ട് വരുന്ന സൊല്യൂഷൻ ആയിട്ട് വരുന്ന ഇക്വേഷൻ കാണാൻ പറയുമ്പോൾ തന്നിരിക്കുന്ന എക്സിന് പകരം എന്ത് ചെയ്യുക എക്സ് റേസ് ടു എൻ കൊടുക്കുക കണ്ടോ 1/n വരുമ്പോൾ എക്സ് റേസ് ടു എൻ കൊടുക്കുക എക്സ് റേസ് ടു 1/n വരുമ്പോൾ കണ്ടോ ആൽഫ റേസ് ടു എൻ വരുമ്പോൾ എക്സ് റേസ് ടു 1/n കൊടുക്കുക നേരെ തിരിച്ച് ഇവർ രണ്ടുപേരും മാത്രമേ ഒരേപോലെ പ്രവർത്തിക്കുന്നുള്ളൂ കണ്ടോ മൈനസ് ആൽഫ ചോദിക്കുമ്പോൾ മൈനസ് എക്സ് കൊടുക്കുക 1/α കൊടുക്കുമ്പോൾ 1/x കൊടുക്കുക ബാക്കി എല്ലാവരും നേരെ തിരിച്ചാണ് കൊടുക്കുക ആൽഫ റേസ് ടു എൻ സൊല്യൂഷൻ ആണെന്ന് പറയുമ്പോൾ എക്സ് റേസ് ടു 1/n ആണ് കൊടുക്കുന്നത് എക്സിന് പകരം കെ ആൽഫ സൊല്യൂഷൻ ആണെന്ന് പറയുമ്പോൾ x/k ആൽഫയ്ക്ക് പകരം എക്സ് കൊടുക്കുക x/k ആണ് കൊടുക്കുന്നത് ഇനി കെ പ്ലസ് ആൽഫ സൊല്യൂഷൻ ആണെന്ന് പറയുമ്പോൾ എക്സിന് പകരം എന്ത് കൊടുക്കുക x-α കൊടുക്കുക ഇനി α/k സൊല്യൂഷൻ വേണമെന്ന് പറയുമ്പോൾ എക്സിന് പകരം ബൈ ചെയ്യുമ്പോൾ അവിടെ ഇൻറ്റു ചെയ്യാം കെ ഇൻറ്റു എക്സ് ആൽഫയ്ക്ക് പകരം എക്സ് കൊടുക്കുക കെ ഇൻറ്റു എക്സ് ഇനി ആൽഫ റേസ് ടു 1/n സൊല്യൂഷൻ ആണെന്ന് പറയുമ്പോൾ എക്സിന് പകരം എക്സ് റേസ് ടു എൻ കൊടുക്കുക ഇത്രയേ ഉള്ളൂ ക്ലിയർ ആയല്ലോ ഇത് മെയിൻസിന് പഠിക്കുന്നവരെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക അല്ലാത്തവര് ചില കാര്യങ്ങൾ മാത്രമേ ഈ മൾട്ടിപ്ലിക്കേഷനും അഡീഷനും ഒക്കെ മാത്രമേ അവർക്ക് ചോദിക്കുള്ളൂ കീമിന് ചോദിക്കുള്ളൂ ഓക്കെ അപ്പൊ അതൊന്ന് നോട്ട് ചെയ്യൂ
If alpha not equal to beta, alpha square equal to 5 alpha minus 3, beta square equal to 5 beta minus 3. Then the equation having alpha by beta and beta by alpha as the roots. അതായത് ആൽഫയുടെയും ബീറ്റയുടെയും കണ്ടെയ്ൻ ചെയ്യുന്ന രണ്ട് ഇക്വേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ആൽഫ ബൈ ബീറ്റയും ബീറ്റ ബൈ ആൽഫയും സൊല്യൂഷൻ ആയിട്ട് വരുന്ന ഇക്വേഷൻ ഏതാണ്? നമ്മൾ പഠിച്ച വിഭാഗത്തിൽ കുറച്ചെണ്ണം പഠിച്ചില്ലേ കുറച്ചു മുമ്പേ? അതിലൊന്നും ഇത് വരുന്നില്ല, ആൽഫ ബൈ ബീറ്റയും ബീറ്റ ബൈ ആൽഫയും വരുന്നില്ല. അപ്പൊ നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന്റെ റൂട്ട്സ് ആയിട്ട് വരുന്ന ഇക്വേഷൻ ചോദിക്കുന്നത് 3x²-19x-3=0. പിന്നെന്താണ്, 3x²+19x-3=0, x²+19x+3=0, 3x²-19x-19=0, 3x²-19x+3=0. ഇതൊക്കെയാണ് ഓപ്ഷൻസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ എഴുതാം ആൽഫ സ്ക്വയർ ഈക്വൽ ടു 5 ആൽഫ മൈനസ് 3. ആ ഈക്വൽ ടു പത്തി കൊണ്ടിരിക്കുമ്പോൾ ഇത് മൈനസ് ആയി, പ്ലസ് ആയി, ഈക്വൽ ടു 0. അതുപോലെ തന്നെ ബീറ്റയുടെ എന്താ, ബീറ്റ സ്ക്വയർ സെയിം ഇക്വേഷൻ അല്ലേ, 5 - 5 β + 3=0. രണ്ടുപേരും എന്താണ്, സെയിം ഇക്വേഷൻ ഓട്ടോമാറ്റിക്കലി സെയിം സൊല്യൂഷൻ ആയിരിക്കും വരിക. അപ്പൊ ഏതെങ്കിലും ഒന്ന് സോൾവ് ചെയ്താൽ മതി, ഒരെണ്ണം ആൽഫയിലാണോ ഒന്നും ബീറ്റയിലാണെന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സോൾവ് ചെയ്യാം, ആൽഫ ഈക്വൽ ടു -β + 0 - ആ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യാം. അപ്പൊ എന്താണ് -β, അപ്പൊ 5 + 0 - √β²-4 ചെയ്യും. β² എന്ന് പറയുമ്പോൾ 25 - 4 × ഓക്കെ, അപ്പൊ എന്തൊരു 4 × 3 എന്ന് പറയുമ്പോൾ 12 / 2. അതായത് എന്ത് വരുന്നു, 5 + 0 - √13/2. അതുപോലെ ബീറ്റയും അത് തന്നെ വരിക, ബീറ്റ ഓൾസോ എന്ത് വരും, 5 + 0 - √13/2. ഓക്കെ, അപ്പൊ ആൽഫയും ബീറ്റയും സെയിം ആണെന്നാണ് പറയുന്നത്. രണ്ട് വാല്യൂസ് ഉണ്ട്, ആൽഫയ്ക്ക് രണ്ട് വാല്യൂ ഉണ്ട്, ബീറ്റയ്ക്ക് രണ്ട് വാല്യൂ ഉണ്ട്, രണ്ട് സെയിം ആണ്. പക്ഷെ ഇവർ അതിനെയും പറഞ്ഞിട്ടുണ്ട് ആൽഫ നോട്ട് ഈക്വൽ ടു ബീറ്റ, ആൽഫയും ബീറ്റും എന്തല്ല, സെയിം അല്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആൽഫ എന്തായാലും എടുക്കുക, ആൽഫ +√13/2 എടുക്കുക. അപ്പൊ ബീറ്റയ്ക്ക് എന്താവാൻ പറ്റില്ല, പ്ലസ് ആവാൻ പറ്റില്ല. അപ്പൊ ബീറ്റ ഈക്വൾ ടു എന്ത് വരുന്നു, 5 - √13/2. ഓക്കെ, ഇപ്പൊ രണ്ട് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ എടുത്തു. അപ്പോ ഇനി ചെയ്യേണ്ടത് നമുക്ക് എന്ത് ചെയ്യണം, ഇക്വേഷൻ കണ്ടുപിടിക്കണം. എന്താണ് ഇക്വേഷൻ കണ്ടുപിടിക്കേണ്ടത്, ആൽഫ ബൈ ബീറ്റയും പിന്നെന്താണ് ബീറ്റ ബൈ ആൽഫയും സൊല്യൂഷൻസ് ആയിട്ട് വരുന്ന ഇക്വേഷൻസ് ആണ് യൂസ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവരുടെ ഇവരായിരിക്കണം റൂട്ട്, ആൽഫ ബൈ ബീറ്റയും ബീറ്റ ബൈ ആൽഫ ആയിരിക്കണം റൂട്ട് ഓഫ് ദ ഇക്വേഷൻ, ഇതിൽ ഏതോ ഒരു ഇക്വേഷൻ ആയിരിക്കും. അപ്പൊ നമുക്കറിയാം നമുക്കതിനെ റൂട്ട്സിന്റെയും അതുപോലെ കോഎഫിഷ്യൻസിന്റെയും റിലേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതായത് ആൽഫ ബൈ ബീറ്റയും ബീറ്റ ബൈ ആൽഫയാണ് എന്തെന്നുണ്ട് സൊല്യൂഷൻസ്, അതായത് റൂട്ട്സ് എന്നുണ്ടെങ്കിൽ ഇവരുടെ സം എന്ന് പറയുന്നത് ആരോട് ഈക്വൽ ആയിരിക്കും, -β/A ഈക്വൽ ആയിരിക്കും അല്ലെ. റൂട്ട്സിന്റെ സം എന്ന് പറയുന്നത് -β/A ഈക്വൽ ആണ്. ഇനി ഇവരുടെ പ്രൊഡക്ട് ആൽഫ ബൈ ബീറ്റ ഇൻറ്റു ബീറ്റ ബൈ ആൽഫ എന്ന് പറയുന്നത് C/A ഈക്വൽ ആയിരിക്കും. ഓക്കെ, ഇവിടെ നോക്കിയാൽ തന്നെ ബീറ്റ ബീറ്റ ക്യാൻസൽ ആയി, ആൽഫ ആൽഫ ക്യാൻസൽ ആയി. അപ്പൊ C/A = 1. ക്ലിയർ അല്ലേ? അപ്പൊ C/A = 1 ആണ്. നമുക്ക് ഇനി എന്ത് ചെയ്യാം നോക്കാം അല്ലെ. അതായത് എയും സിയും എന്താണെന്ന് പറയുന്നത് സെയിം ആണെന്നാണ് പറയുന്നത്, പക്ഷെ നമുക്ക് ഇതിനോട് കണ്ടുപിടിക്കാൻ പറ്റില്ല, നമുക്ക് സോൾവ് ചെയ്യാം. അപ്പൊ ഇനി ഇവിടെ നോക്കാം അല്ലെ, ആൽഫ ബൈ ബീറ്റ പ്ലസ് ബീറ്റ ബൈ ആൽഫ ഈക്വൾ ടു -β. അപ്പൊ സോൾവ് ചെയ്യാൻ പോണേ. അപ്പൊ ആൽഫയുടെയും ബീറ്റയുടെയും പൊസിഷനിൽ അത് കൊടുക്കുക. അപ്പൊ ശ്രദ്ധിക്കണം കേട്ടോ, ആൽഫ ബൈ ബീറ്റ എന്ന് പറയുമ്പോ 5 + √13/2 / 5 പിന്നെ വീണ്ടും ഡിവൈഡഡ് ബൈ 5 - √15/2 √13/2 ആണ്. ഇവിടെയും ഒരു ബൈ ടു ഉണ്ട്, ഇവിടെയും ഒരു ബൈ ടു ഉണ്ട്, രണ്ടെണ്ണം ക്യാൻസൽ ആയി പോകും. അപ്പൊ അത് എഴുതേണ്ട കാര്യമില്ല കേട്ടോ, വെറുതെ സമയം കളയണ്ട. അപ്പൊ നമുക്കിത് എങ്ങനെ എഴുതാം, ആൽഫ ബൈ ബീറ്റ എന്ന് പറയുമ്പോ 5 + √13/5 - √13. ഓക്കെ, അതുപോലെ പ്ലസ് ബീറ്റ എന്ന് പറയുമ്പോ 5 - √13 ബൈ ടു ക്യാൻസൽ ആയി പോവും, 5 + √13 = -β. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. അപ്പൊ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ A + B² ആണ്. അപ്പൊ എന്തായാലും 25 - 10 √13 + √13 അതുപോലെ ഇപ്പുറത്ത് A - B² ആണ്. അപ്പൊ +25 - 10 √13 + √13 / A²-B² 25 - 13 = -β. ഓക്കെ, ഇനി ഇത് ആഡ് ചെയ്യുമ്പോൾ 25 - 25 50 പിന്നെ എത്ര 60 70 76 76 / 12 = -β A. 76 / 12. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, എസ് 4 ക്യാൻസൽ ആവും, ഇവിടെ 3 തവണ, ഇവിടെ 4 ക്യാൻസൽ ചെയ്യുമ്പോൾ എത്രയാ, 1 തവണ, ബാക്കി 36 എസ് 9 19 3. ഓക്കെ, -β A എന്താണെന്ന് കിട്ടി, 19/3. അപ്പൊ ഇത് രണ്ട് സോൾവ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക, ഇച്ചിരി ഇവിടെ എഴുതുന്നുണ്ടോ.
ഇവിടെ മൈനസ് ബി ബൈ എ എന്ന് പറയുന്നത് പത്തൊൻപത് ഡിവൈഡഡ് ബൈ മൂന്നാണ്, ഇവിടെ സി ബൈ എ എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പൊ ഡിനോമിനേറ്റർ സെയിം ആക്കുക, ഡിനോമിനേറ്റർ താഴെ എൽസിഎം എടുത്ത് സെയിം ആക്കുക. അപ്പൊ ഇവിടെ പൈ വൺ ആണ്, ഇവിടെ ത്രീ ആണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, താഴെയും മുകളിലും ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ ത്രീ ബൈ ത്രീ ആയി. ഇനി നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. എ എന്ന് പറയുന്നത് ആരാ? എ ഈക്വൽ ടു ത്രീ. അത് സെയിം നോക്കണ്ട, സെയിം ആക്കണം, ഡിനോമിനേറ്റർ സെയിം ആക്കണം. അല്ലെങ്കിൽ ഇവിടെ എ ത്രീ ആവും, അല്ലെങ്കിൽ ഇവിടെ എ വൺ ആയിരിക്കും, അങ്ങനെ പാടില്ല. ഡിനോമിനേറ്റർ സെയിം ആക്കുക. അപ്പൊ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ എ എന്ന് പറയുന്നത് ത്രീ ആണെന്ന് കിട്ടി. ബി എന്ന് മൈനസ് ബി ആണ് നയൻറ്റീൻ. അപ്പൊ ബി ഈക്വൽ ടു എത്രയാണ്? മൈനസ് നയൻറ്റീൻ. സി ഈക്വൽ ടു ത്രീ. ഓക്കെ, അപ്പൊ ഇനി ഇതിൽ കൂടെ എ എക്സ് സ്ക്വയർ എന്താ ഇക്വേഷൻ വരിക? എ എക്സ് സ്ക്വയർ പറയുമ്പോൾ ത്രീ എക്സ് സ്ക്വയർ മൈനസ് നയൻറ്റീൻ എക്സ് പ്ലസ് ത്രീ ഈക്വൽ ടു സീറോ. ഇതാണ് സൊല്യൂഷൻ. എവിടെയാണ് സൊല്യൂഷൻ? ത്രീ എക്സ് സ്ക്വയർ ഇതല്ല, ഫസ്റ്റ് ഓപ്ഷൻ അല്ല, ഇതല്ല, യെസ് ഇതാണോ? യെസ്, ഓപ്ഷൻ ഇ, ഓപ്ഷൻ ഇ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ അത് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ പോലെ ആ സമ്മിന്റെയും പ്രൊഡക്റ്റിന്റെയും റൂൾ, ആ കോഫിഷ്യന്റ് ആയിട്ടുള്ള റിലേഷൻ, അത് വെറുതെ അതൊന്ന് ചെയ്ത് വന്നേ ഉള്ളൂ. അപ്പൊ തന്നെ എന്തെങ്കിലും സൊല്യൂഷൻ കിട്ടി, ഇത്രയേ ഉള്ളൂ. മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു, ഒന്ന് നോട്ട് ചെയ്യൂ. അപ്പൊ മക്കളെ, 2018 തന്നെ വേറൊരു ചോദ്യമാണത്. എഫ് ഓഫ് എക്സ് തന്നിട്ടുണ്ട് അല്ലെ? എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എൽ എഫ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു പി എക്സ് സ്ക്വയർ പ്ലസ് ക്യൂ എക്സ് പ്ലസ് ആർ. Where P, Q, R are constants. I got it. And P not equal to 0. P 0 alla. And F of 5 equal to, yes, F of 5 equal to minus 3 into F of 2. Okay. And F of minus 4 equal to 0. Okay. Okay. F of minus 4 0 alla. Minus 4 is the root of the polynomial. Root of the quadratic equation. Then the other root of 4. Okay. One root of minus 4 anna. Mathe root edha anna chodikindu. Okay. Options anna. 3. മൈനസ് സെവൻ മൈനസ് ടു ടു സിക്സ്. ഓക്കെ, അപ്പൊ നോക്കുക. അപ്പൊ ഇവര് എഫ് ഓഫ് എക്സ് തന്നിട്ടുണ്ട് അല്ലെ? ഇനി എഫ് ഓഫ് ഫൈവ് ഈക്വൽ ടു മൈനസ് ത്രീ ഇന്റു എഫ് ഓഫ് ടു. അപ്പൊ നമുക്കതൊന്ന് സോൾവ് ചെയ്ത് നോക്കാം. ആദ്യം എക്സ് എന്ന് കൊടുക്കുക, ഫൈവ് കൊടുക്കുക. അപ്പൊ എന്ത് വരും? ട്വന്റി ഫൈവ് പി പ്ലസ് ഫൈവ് എക്സ് പ്ലസ് ആർ. സോറി, ഫൈവ് എക്സ് അല്ല, ഫൈവ് ക്യൂ അല്ലെ? ഫൈവ് ക്യൂ പ്ലസ് ആർ ഈക്വൽ ടു മൈനസ് ത്രീ ഇന്റു എഫ് ഓഫ് ടു. എക്സിന് പകരം ടു കൊടുക്കുക. അപ്പൊ ഫോർ പി പ്ലസ് ടു ക്യൂ പ്ലസ് ആർ. ഇത് പ്രതിമുള്ളിലേക്ക് കൊടുക്കുമ്പോ എത്രയാ വരിക? മൈനസ് പന്ത്രണ്ട് പി മൈനസ് ആറ് ക്യൂ മൈനസ് ത്രീ ആർ അല്ലെ? ഇതൊക്കെ പ്രതി കേൾക്കുമ്പോ പന്ത്രണ്ട് ഇരുപത്തിയേഴ് മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് പി അഞ്ച് ക്യൂ മൈനസ് ആറ് ക്യൂ പ്രതി വരുമ്പോ പ്ലസ് പതിനൊന്ന് ക്യൂ ആറ് മൈനസ് ത്രീ വരുമ്പോ പ്ലസ് ഫോർ ആർ ഈക്വൽ ടു സീറോ. ഇതാണ് ഒന്നാമത്തെ ഇക്വേഷൻ അല്ലെ? ഇതാണ് ഒന്നാമത്തെ ഇക്വേഷൻ. പിന്നെ എഫ് ഓഫ് മൈനസ് ഫോർ ഈക്വൽ ടു സീറോ. അപ്പൊ അതിന് കൊടുത്തു നോക്കാം. അപ്പൊ എന്ത് സംഭവിക്കും? മൈനസ് ഫോർ എന്ന് പറയുമ്പോൾ പതിനാറ് പി മൈനസ് ഫോർ ക്യൂ പ്ലസ് ആർ ഈക്വൽ ടു സീറോ. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് ഇക്വേഷൻ കിട്ടിയിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് കൂടെ സോൾവ് ചെയ്യാം. ഇവിടെ എന്താ വരിക? പതിനാറ് പി മൈനസ് ഫോർ ക്യൂ പ്ലസ് ആർ ഈക്വൽ ടു സീറോ. രണ്ട് ഇക്വേഷൻ കിട്ടിയ സ്ഥിതിക്ക് സോൾവ് ചെയ്യാം, വേറെ നിവൃത്തിയൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം? ഇത് സോൾവ് ചെയ്യാം. സോൾവ് ചെയ്യാൻ നോക്കുക, ഇവിടെ ഫോർ ആർ ഉണ്ട്, ഇവിടെ ആറേ ഉള്ളൂ. അപ്പൊ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം അല്ലെ? അപ്പൊ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സെക്കൻഡ് ഇക്വേഷൻ എന്തായി മാറുന്നു? പതിനാറ് ഇഞ്ചു നാല്, അപ്പൊ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് എഴുപത്തി ആറ്, യെസ് എഴുപത്തി മുപ്പത്തിരണ്ടും മുപ്പത്തിരണ്ടും എഴുപത്തി സോറി എഴുപത്തി അല്ല അറുപത്തിനാല്. അറുപത്തിനാല് പി മൈനസ് പതിനാറ് ക്യൂ നാലോട് മൾട്ടിപ്ലൈ ചെയ്യാണ് പ്ലസ് ഫോർ ആർ ഈക്വൽ ടു സീറോ. ഇനി ഇവരെ രണ്ടുപേരും എന്ത് ചെയ്യാം? കുറയ്ക്കുക, സബ്ട്രാക്ട് ചെയ്യുക. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? കുറയ്ക്കുമ്പോൾ എന്ന് നോക്കും. നോക്കുക, മുപ്പത്തേഴ് മൈനസ് അറുപത്തിനാല് അല്ലെ? മുപ്പത്തേഴ് അറുപത്തി എന്ന് പറയുമ്പോൾ ഇരുപത് ഇരുപത്തിയേഴ് മൈനസ് ഇരുപത്തിയേഴ് പി. നെക്സ്റ്റ് പതിനൊന്ന് മൈനസ് മൈനസ് പതിനാറ്, അപ്പൊ ഇരുപത്തിയേഴ്, യെസ്. അപ്പോ പ്ലസ് ഇരുപത്തിയേഴ് ക്യൂ. ഇനി ഫോർ ആർ മൈനസ് ഫോർ ആർ ഈക്വൽ ടു സീറോ. ഓക്കെ, അവിടെ ആറ് ക്യാൻസൽ ചെയ്ത് പറഞ്ഞു. രണ്ട് ഭാഗത്ത് എന്താണ്? ട്വന്റി സെവൻ ക്യാൻസൽ ചെയ്യാണ്. അപ്പൊ മൈനസ് പി പ്ലസ് ക്യൂ ഈക്വൽ ടു സീറോ. അതായത് പി ഈക്വൽ ടു ക്യൂ, പി ഈക്വൽ ടു ക്യൂ. അതായത് രണ്ട് ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്തു? സോൾവ് ചെയ്യാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഇക്വേഷൻ തേർട്ടി സെവൻ പി പ്ലസ് ലെവൻ ക്യൂ പ്ലസ് ഫോർ ആർ ഈക്വൽ ടു സീറോ. സെക്കൻഡ് ഇക്വേഷൻ സിക്സ്റ്റീൻ പി മൈനസ് ഫോർ ക്യൂ പ്ലസ് ആർ ഈക്വൽ ടു സീറോ. ഇവിടെ വൺ ആർ ആണ്, ഇവിടെ ഫോർ ആർ ആണ്. അപ്പൊ എന്ത് ചെയ്തു? ആറിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി, ആറിനെ കട്ട് ചെയ്ത് കളയാം, ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഫോറിനോട് മൾട്ടിപ്ലൈ ചെയ്ത് മൈനസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ സെക്കൻഡ് ഇക്വേഷൻ ഫുൾ ഫോറിന് മൾട്ടിപ്ലൈ ചെയ്ത് ഇങ്ങനെ കിട്ടി. എന്നിട്ട് ഫസ്റ്റും തേർഡും കൂടെ മൈനസ് ചെയ്തു. അപ്പൊ നമുക്ക് കിട്ടുന്നു പി ഈക്വൽ ടു ക്യൂ എന്ന് കിട്ടുന്നു. അപ്പൊ നമ്മുടെ ഇക്വേഷനിൽ പി യും ക്യൂ എന്താണ്? സെയിം ആണ്. അപ്പൊ നമ്മുടെ എഫ് ഓഫ് എക്സ് നമുക്ക് മാറ്റി എഴുതാം. എന്താണ്? എഫ് ഓഫ് എക്സ് ഈക്വൽ ടു പി എക്സ് സ്ക്വയർ പ്ലസ് ക്യൂവിന് പകരം എന്ത് എഴുതിയാൽ മതി? പി എഴുതിയാൽ മതി. അപ്പൊ പി എക്സ് പ്ലസ് ആർ, ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഓക്കെ, ഇനി നമുക്ക് രണ്ട് റൂട്ട് ഉണ്ട്. ഒരു റൂട്ട് ആരാണ്? മൈനസ് ഫോർ ആണ് ഒരു റൂട്ട് എന്ന് പറയുന്നത്. മൈനസ് ഫോർ ആണ് ഒരു റൂട്ട്. മറ്റേ റൂട്ട് നമുക്ക്
അത് നമുക്ക് അറിയില്ല നമുക്ക് അതിനെ എന്ത് വിളിക്കാം ആൽഫ എന്ന് വിളിക്കാം അറിയാത്ത സംഭവത്തിൽ നമ്മൾ എന്ത് വിളിച്ചു ആൽഫ എന്ന് വിളിച്ചു ആദ്യത്തെ റൂട്ട് മൈനസ് ഫോർ ആണെന്ന് അവർ തന്നിട്ടുണ്ട് കാരണം മൈനസ് ഫോർ കൊടുത്തപ്പോൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്തായി മാറി സീറോ ആയിട്ട് മാറി അപ്പൊ റൂട്ടാണ് ഇനി അടുത്തത് രണ്ടാമത്തെ റൂട്ടാണ് ചോദിക്കുന്നത് അത് അറിയില്ല അതുകൊണ്ട് നമ്മൾ എന്ത് കൊടുത്തു ആൽഫ എന്ന് കൊടുത്തു ഇനി നമുക്കറിയാം കോഎഫിഷ്യന്റ് യൂസ് ചെയ്തിട്ടുള്ള ഇക്വേഷൻ യൂസ് ചെയ്യാത്രേ ഉള്ളൂ അപ്പൊ എന്ത് ചെയ്യും അവരുടെ സം എന്ന് പറയുന്നത് മൈനസ് ബി ബൈ എ യോട് ഈക്വൽ ആയിരിക്കും അല്ലെ അപ്പൊ അവരുടെ സം എന്ന് പറയുമ്പോൾ എന്ത് വരും മൈനസ് ഫോർ പ്ലസ് ആൽഫ ഈക്വൽ ടു മൈനസ് ബി ബൈ എ അതായത് നെഗറ്റീവ് ഓഫ് എക്സിന്റെ കോഎഫിഷ്യന്റ് അതായത് പി ഡിവൈഡഡ് ബൈ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് അതായത് പി ചുരുക്കി പറഞ്ഞാൽ പി പി ക്യാൻസൽ ആയി മൈനസ് വൺ അതായത് മൈനസ് ഫോർ പ്ലസ് ആൽഫ ഈക്വൽ ടു മൈനസ് വൺ ആൽഫ ഈക്വൽ ടു മൈനസ് ഫോർ അപ്പുറത്തേക്കുമ്പോൾ പ്ലസ് ഫോർ ആണ് മൈനസ് വൺ പ്ലസ് ഫോർ ത്രീ മീൻസ് ആൽഫ ഈക്വൽ ടു ത്രീ അതർ റൂട്ട് ഈസ് ത്രീ ഓപ്ഷൻ ഏതാണ് ഓപ്ഷൻ എ ക്ലിയർ ആണല്ലോ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഒരു പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യം എഴുതി എന്നിട്ട് അത് എന്ത് ചെയ്തു അത് സോൾവ് ചെയ്തു അപ്പൊ നമുക്ക് പി ഈക്വൽ ടു ക്യൂ എന്ന് കിട്ടി അത് സോൾവ് ചെയ്താൽ തന്നെ കിട്ടുള്ളൂ പി ഈക്വൽ ടു ക്യൂ എന്നുള്ളത് പി ഈക്വൽ ടു ക്യൂ എന്ന് കിട്ടി അപ്പൊ നമ്മുടെ ഇക്വേഷൻ നമ്മൾ വൃത്തിയാക്കി എഴുതി ക്യൂവിന് പകരം എന്തെഴുതി പി എന്ന് എഴുതി പിന്നെ മൈനസ് ഫോർ റൂട്ട് ഓഫ് ദ പോളിനോമിയൽ ആണെന്ന് റൂട്ട് ഓഫ് ദ ഇക്വേഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത് റൂട്ടാണ് ചോദിക്കുന്നത് അയാൾ ആൽഫ എന്ന് വിളിച്ചു പിന്നെ നമ്മുടെ കോഎഫിഷ്യന്റും റൂട്ട്സിന്റെ റിലേഷൻ അവരുടെ സമ്മിന്റെ റിലേഷൻ ഞാൻ ചെയ്തു അതുപോലെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ മൈനസ് ബി ബൈ ഓഡ് ഈക്വൽ ആണ് അതിനുള്ളിൽ നമുക്ക് എന്ത് കിട്ടി ആൽഫ കിട്ടി ഓക്കെ ഇത് വളരെ സിമ്പിൾ ആണ് കേട്ടോ അതായത് കാണുമ്പോൾ അയ്യോ ഇത് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഉണ്ട് പക്ഷെ ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കത് കിട്ടും ആരും അത് വിട്ട് കളയരുത് അപ്പൊ ഈ റിലേഷൻസ് ഒക്കെ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കണം അതായത് ഇവരുടെ സം ഈക്വൽ ടു മൈനസ് ബി ബൈ എ ഇവരുടെ പ്രൊഡക്റ്റ് ഈക്വൽ ടു സി ബൈ എ എന്നുള്ള സംഭവം എപ്പോഴും എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കണം ഓക്കെ അപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത് ഒന്ന് നോട്ട് ചെയ്യും മക്കളെ 2017 വർഷത്തിലുള്ള ഒരു ചോദ്യമാണത് ഇഫ് ലെറ്റ് എക്സ് വൺ ആൻഡ് എക്സ് ടു ബി ദ റൂട്ട്സ് പേരൊന്നും അറിയാം ആൽഫയും ബീറ്റയ്ക്ക് പകരം എക്സ് വൺ എക്സ് ടു ആയി റൂട്ട്സ് ഓഫ് ദി ഇക്വേഷൻ എക്സ് സ്ക്വയർ മൈനസ് പി എക്സ് മൈനസ് ത്രീ ഈക്വൽ ടു സീറോ എക്സ് സ്ക്വയർ മൈനസ് പി എക്സ് മൈനസ് ത്രീ ഈക്വൽ ടു സീറോയുടെ സൊല്യൂഷൻസ് ആണ് ആരെന്ന് പറയുന്നത് എക്സ് വണ്ണും എക്സ് ടു പിന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട് എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ ഈക്വൽ ടു പത്ത് അങ്ങനെയാണെങ്കിൽ പിയുടെ വാല്യൂ കണ്ടുപിടിക്കാം ഇതിനു വേണ്ടിയിട്ടാണ് ടീച്ചർ ആ ഇക്വേഷൻസ് പറഞ്ഞത് അല്ലെ അപ്പൊ നമുക്ക് എന്താ അറിയാം എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ നമുക്ക് ഇങ്ങനെ എഴുതാറിയാം എന്താ എഴുതാം എക്സ് വൺ പ്ലസ് എക്സ് ടു ഹോൾ സ്ക്വയറിന് എന്ത് മൈനസ് ഇതാ മതി ടു എക്സ് വൺ എക്സ് ടു മൈനസ് ഇതാ മതി ഈക്വൽ ടു പത്ത് കാരണം ഈ എക്സ് വൺ എക്സ് പ്ലസ് എക്സ് ടു എന്ന് പറയുന്നത് അത് മൈനസ് ബി ബൈ എ ആണ് എക്സ് വൺ ഇന്റു എക്സ് ടു എന്ന് പറയുന്നത് സി ബൈ എ ആണ് അതുകൊണ്ടാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഇക്വേഷൻ ഉണ്ടാക്കുന്നത് ഓക്കെ അപ്പൊ ഇനി എന്താണ് എക്സ് വൺ പ്ലസ് എക്സ് ടു എന്ന് പറഞ്ഞാൽ മക്കളെ മൈനസ് ബി ബൈ അതായത് നെഗറ്റീവ് ഓഫ് നെഗറ്റീവ് പി അപ്പൊ പി ബൈ വൺ അല്ലെ ഹോൾ സ്ക്വയർ മൈനസ് ടു ഇന്റു എക്സ് വൺ ഇന്റു എക്സ് ടു സി ബൈ എ ആണ് അതായത് മൈനസ് ത്രീ ബൈ വൺ അപ്പൊ മൈനസ് ത്രീ ബൈ വൺ ഈക്വൽ ടു പത്ത് ഓക്കെ ഇതെന്ന് പറഞ്ഞാൽ പി സ്ക്വയർ മൈനസ് മൈനസ് അല്ല പ്ലസ് സിക്സ് ഈക്വൽ ടു ടെൻ അതായത് പി സ്ക്വയർ ഈക്വൽ ടു ഫോർ പി ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് ടു പ്ലസ് ഓർ മൈനസ് ക്ലിയർ അല്ലേ എന്താ ഓപ്ഷൻ യെസ് ഓപ്ഷൻ സി സിമ്പിൾ അല്ലേ ഇത്രയേ ഉള്ളൂ ടീച്ചർ ഈ റിലേഷൻ ഉപയോഗപ്പെടുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യം എടുത്തത് തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് ചെയ്തേണ്ട ആവശ്യമൊന്നുമില്ല പക്ഷെ ഈ റിലേഷൻ നിങ്ങൾ പഠിക്കണം എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ എന്ന് പറയുന്നത് എക്സ് വൺ പ്ലസ് എക്സ് ടു ഹോൾ സ്ക്വയർ എന്ത് മൈനസ് ചെയ്യാം ടു ആൽഫ ബീറ്റ ടു എക്സ് വൺ എക്സ് ടുവിനെ മൈനസ് ചെയ്ത് കളയാം ഓക്കെ ക്ലിയർ അല്ലേ അപ്പൊ ഇതൊന്ന് നോട്ട് ചെയ്യൂ മകളെ 2016 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇഫ് ദ റൂട്ട്സ് ഓഫ് ദ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എം എക്സ് സ്ക്വയർ മൈനസ് എൻ എക്സ് പ്ലസ് കെ ഈക്വൽ ടു സീറോ ആർ ഓക്കെ റൂട്ട്സ് തന്നിട്ടുണ്ട് അല്ലെ ടാൻ 33 ഡിഗ്രി ആൻഡ് ടാൻ 12 ഡിഗ്രി ഓക്കെ ഇതാണ് ആൽഫയും പിന്നെ ബീറ്റയും ആൽഫയും ബീറ്റയും തന്നിട്ടുണ്ട് സൊല്യൂഷൻസ് തന്നിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ വാല്യൂ ഓഫ് എന്താണ് 2m പ്ലസ് എൻ പ്ലസ് കെ ഹോൾ ഡിവൈഡഡ് ബൈ എം ഇതാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ നമുക്കൊരു കാര്യം ചെയ്യാം ഈ എമ്മിനെ എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തൂടെ അപ്പൊ എന്ത് വരും ടു എം ബൈ എൻ അതെന്താ ടു പ്ലസ് എൻ ബൈ എൻ പ്ലസ് കെ ബൈ എം അല്ലെ ടു അവിടെ ഉണ്ട് ഈ എൻ ബൈ എം എന്ന് പറഞ്ഞാൽ നോക്കി മക്കളെ ഈ മൈനസ് ബി ബൈ എ ഈ സംഭവം അല്ലേ ഓക്കെ കെ ബൈ എം എന്ന് പറഞ്ഞാൽ സി ബൈ എ ആ സംഭവം അല്ലേ അപ്പൊ നമുക്കത് എന്ത് വെച്ചിട്ട് ചെയ്യാൻ സാധിക്കും നമുക്ക് നോക്കാം അല്ലെ അപ്പോ ആൽഫിമീറ്റി അവർ ആഡ് ചെയ്യുമ്പോൾ ആൽഫിമീറ്റി ആരാ മക്കളെ ടാൻ 33 ടാൻ 12 ആണ് അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം അല്ലെ എൻ ബൈ എമ്മിന് പകരം നമുക്കൊരു കാര്യം ചെയ്യാം ആൽഫ പ്ലസ് ബീറ്റ അതായത് ടാൻ 33 ഡിഗ്രി പ്ലസ് ടാൻ 12 ഡിഗ്രി ഈക്വൽ ടു അതെന്താണ്
minus b by a equal to minus of minus n that is plus n plus n by m equal to plus n appo n by m ennu parayunnathu endha tan 33 plus tan 12 degree nu ezhudha ini adu pole oru product adayathu alle tan 33 into tan 12 equal to endanu c by a adayathu k by m k by m okay ഇതി tan a plus b tan a into tan b അല്ല വരുന്നത് അപ്പോൾ tan a plus b ഇക്വേഷൻ നമ്മൾ എടുത്തിട്ടില്ലേ എന്താണ് tan a plus b എന്ന് പറയുന്നത് which is equal to tan a plus tan b divided by 1 minus tan a tan b 1 minus tan a tan b ഓക്കേ ഇവിടെ ആംഗിൾസ് a b ആണ് മക്കളെ 33 ഉം 12 ആണ് അപ്പോൾ 33 12 കൊടുക്കുമ്പോൾ എത്ര വരിയ tan 45 അല്ലേ tan 45 ഡിഗ്രി equal to ഇവിടെ എന്താ എഴുതാനാ tan 33 ഡിഗ്രി plus tan 12 ഡിഗ്രി divided by 1 minus tan 33 into tan 12 ഓക്കേ അപ്പോൾ tan 12 ഡിഗ്രി tan 45 എത്രയാണ് നമുക്കറിയാം 1 ആണെന്ന് അറിയാം അപ്പോൾ ഇവിടെ എന്താ വരും 1 equal to tan 33 ഡിഗ്രി plus tan 12 ഡിഗ്രി divided by ഈ divided by ഇങ്ങോട്ട് ഇക്വേറ്റ് ചെയ്യുമ്പോൾ മക്കളെ 1 divided by ഇങ്ങോട്ട് ഒരു മൾട്ടിപ്ലൈ ചെയ്തു വരും അപ്പോൾ എന്താ വരും 1 into എന്ന് പറയുമ്പോൾ 1 minus tan 33 degree into tan 12 degree ഓക്കേ ക്ലിയർ ആണല്ലോ ഇത് അവിടെ കേട്ടാ നമുക്ക് ഇതൊരു ആവശ്യമുണ്ട് which is equal to 2 plus n by m ആരാണെന്ന് പറഞ്ഞു ഓക്കേ tan 33 degree plus tan 12 degree ആണെന്ന് പറഞ്ഞു plus k by m ആരാണെന്ന് പറഞ്ഞു tan 33 degree into tan 12 degree ഓക്കേ ഇത് നമുക്കറിയാം മക്കളെ ഇത് എന്താ tan നോക്കൂ tan 33 degree plus tan 12 degree ക്ക് പകരം എന്താ എഴുതാം 1 minus tan 33 plus tan into tan 12 എന്ന് എഴുതാം അതായത് ഇതിനു പകരം ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അപ്പോൾ ഇവിടെ അഡിഷൻ ഉണ്ടല്ലോ അപ്പോൾ അതിനു പകരം എന്താ എഴുതാം 2 plus ആ ഇക്വേഷൻ മാത്രം യൂസ് ചെയ്യണം ട്ടോ 1 minus tan 33 into tan 12 degree plus tan 33 ഇതിനു പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ ഇനി ഇത് ബാക്കി അതുപോലെ തന്നെ എഴുതാണ് tan 33 degree into tan 12 degree ഓക്കേ എന്താണ് ഇത് ഇവിടെ അതുപോലെ തന്നെ എടുത്ത് എഴുതി ഇനി tan 33 degree ഇനോ tan 12 degree ഇടാ അത് നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ടേമിലേക്ക് ആക്കി എഴുതി കാരണം ക്യാൻസൽ ചെയ്തു പോവാനാണ് അപ്പോൾ എന്ത് വരും ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവും ആണ് അതുകൊണ്ട് ക്യാൻസൽ ആയി പോയി പിന്നെ ആരാണ് ഉള്ളത് 2 plus 1 equal to 3 വൺസ് ഓപ്ഷൻ 3 ആണ് ഓപ്ഷൻ ക്ലിയർ ആണോ എന്താ ചെയ്തത് tan a plus b ഇക്വേഷൻ യൂസ് ചെയ്യ മാത്രമേ ചെയ്തുള്ളൂ tan a plus b എന്ന് പറഞ്ഞാൽ tan a plus tan b divided by 1 minus tan a tan b ഇവിടെ a plus b എന്ന് പറഞ്ഞാൽ 45 ഡിഗ്രി ആണ് 33 into 12 45 ഡിഗ്രി ആണ് അപ്പോൾ അത് 1 ആയി മാറി ഇയാൾ ഇങ്ങോട്ടേക്ക് എഴുതി ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ക്യാൻസൽ ആയി പോയി ഇത്രയേ ഉള്ളൂ കാര്യം ഓക്കെ അപ്പോൾ അത് മനസ്സിലായിട്ടുള്ളോ ഒന്ന് നോട്ട് ചെയ്യൂ രണ്ട് ചോദ്യം എഴുതിയിട്ടുണ്ട് രണ്ട് ചോദ്യവും 2015 ചോദിച്ചിട്ടുള്ളതാണ് ഇതാണ് ആദ്യ ചോദ്യം വേറെ വ്യത്യാസം ഒരു ചെറിയൊരു ചെറിയൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളൂ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചോദ്യം എടുത്തത് തന്നെ സം ഓഫ് ദ റൂട്ട്സ് ഓഫ് ദി ഇക്വേഷൻ മോഡ് എക്സ് മൈനസ് 3 ഹോൾ സ്ക്വയർ പ്ലസ് മോഡ് എക്സ് മൈനസ് 3 മൈനസ് 2 ഈക്വൽ ടു 0 ഈസ് ഓപ്ഷൻസ് 2 4 6 മൈനസ് 16 സോറി പ്ലസ് 16 മൈനസ് 2 ഇതൊക്കെയാണ് ഓപ്ഷൻസ് അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ് ഈ മോഡ് എക്സ് മൈനസ് 3 എന്ന് പറഞ്ഞാൽ ടി എന്ന് വെച്ചോളൂ അപ്പോൾ ടി സ്ക്വയർ പ്ലസ് ടി മൈനസ് 2 ഈക്വൽ ടു 0 അതായത് ഈ മോഡ് എക്സ് മൈനസ് 3 ടി എന്ന് വെച്ചു ഇനി ഇത് സോൾവ് ചെയ്യുമ്പോൾ അറിയാം 2 ഇൻറ്റു 1 ആണ് 2 അല്ലെ മിഡിൽ ടേംസ് ഡിവൈഡർ യൂസ് ചെയ്താൽ മതി ഇവിടെ നെഗറ്റീവ് ആകുമ്പോൾ ഒരാൾ നെഗറ്റീവ് ആണോ ഒരാൾ പോസിറ്റീവ് ആണോ അപ്പോൾ ഇവിടെ നോക്കുക ഇവിടെ പോസിറ്റീവ് ആണ് അത് വലിയ നമ്പർ ഇവിടെ മൈനസ് പ്ലസ് 2 കൊടുക്കുക അവിടെ മൈനസ് കൊടുക്കുക ഓക്കെ അപ്പോൾ 2 ഇൻറ്റു മൈനസ് 1 മൈനസ് 2 2 പ്ലസ് 2 മൈനസ് 1 പ്ലസ് 1 ഓക്കെ അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ എഴുതാം ടി പ്ലസ് 2 ഇൻറ്റു ടി മൈനസ് 1 ഈക്വൽ ടു 0 അതായത് രണ്ടുപേരെ പ്രൊഡക്റ്റ് സീറോ ആണെങ്കിൽ ഒന്നുകിൽ ടി പ്ലസ് 2 ഈക്വൽ ടു 0 അല്ലെങ്കിൽ ടി മൈനസ് 1 ഈക്വൽ ടു 0 അതായത് ടി ഈക്വൽ ടു മൈനസ് 2 അല്ലെങ്കിൽ ടി ഈക്വൽ ടു 1 ഇനി ആരാ മക്കളെ ടി എന്ന് പറയുന്നത് ടി എന്ന് പറയുന്നത് എന്താണ് മോഡ് എക്സ് മൈനസ് 3 ആണ് മോഡുലസ് കഴിഞ്ഞ് വരുമ്പോൾ ഇയാൾ എന്താ പോസിറ്റീവ് ആവുകയാണ് ചെയ്യുക അപ്പോൾ ടിക്ക് എന്താവാൻ പാടില്ല മോഡുലസ് ഓഫ് എക്സ് മൈനസ് 3 നെഗറ്റീവ് ആവാൻ പാടില്ല ഇവിടെ മോഡുലസ് ഓഫ് എക്സ് മൈനസ് 3 എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത് നെഗറ്റീവ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ ഇത് പോസിബിൾ അല്ല അപ്പൊ എന്താ പറയുന്ന ചാൻസ് ഉള്ളൂ ടി ഈക്വൽ ടു 1 അതായത് മോഡ് എക്സ് മൈനസ് 3 ഈക്വൽ ടു 1
ഈ പ്രത്യേക ശ്രദ്ധിക്കണം നമുക്ക് x ആണ് കണ്ടത് ആ മോഡുലസിനെ പൊട്ടിച്ചു കളയണം മോഡുലസിനെ പൊട്ടിച്ചു കളയുമ്പോൾ മോഡുലസിനുള്ളിലുള്ളത് പോസിറ്റീവ് ആവാം നെഗറ്റീവ് ആവാം മോഡുലസ് ഉള്ളതുകൊണ്ടാണ് അയാളെ മിടുക്കനായിട്ട് എന്താ നിൽക്കുന്നത് പോസിറ്റീവ് നിൽക്കുന്നത് അപ്പൊ മോഡുലസ് പൊളിച്ചു കളയുമ്പോൾ അതിന്റെ ഉള്ളിൽ ചിലപ്പോൾ പോസിറ്റീവോ അല്ലെങ്കിൽ നെഗറ്റീവോ എന്നുള്ള കാര്യം പറയണം അപ്പൊ മോഡുലസ് എടുത്ത് കളയുമ്പോൾ എക്സ് മൈനസ് ത്രീ എന്ന് പറയുമ്പോൾ പ്ലസോ മൈനസ് എന്നുള്ളതാണ് ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇടുക പ്ലസോ മൈനസ് ഇടുക ഇതിപ്പോ ഇവിടെ ഒരു ടേമുള്ളതുകൊണ്ട് എളുപ്പത്തില് ഓക്കെ മോഡുലസ് പൊളിക്കുമ്പോൾ എന്ത് ചെയ്യണം പ്ലസോ മൈനസ് ഇടാൻ മറക്കരുത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇട്ടാൽ മതി ഇവിടെ ഇച്ചിരി പറഞ്ഞിട്ടു അതായത് എക്സ് മൈനസ് ത്രീ ഈക്വൽ ടു വൺ അല്ലെങ്കിൽ എക്സ് മൈനസ് ത്രീ ഈക്വൽ ടു മൈനസ് ഓക്കെ അപ്പൊ ഇവിടെ എക്സ് എന്താ വരിക എക്സ് ഈക്വൽ ടു ഈ മൈനസ് ത്രീ പുറത്ത് വരുമ്പോ പ്ലസ് ത്രീ അതായത് ഫോർ ഓർ എക്സ് ഈക്വൽ ടു എന്ത് വരും പ്ലസ് ത്രീ ടു ഫോർ അല്ലെങ്കിൽ ടു ആണ് ഓപ്ഷൻ ഏതാണ് ഓപ്ഷൻ ഓക്കെ രണ്ടുപേരും ഇവിടെ ഉണ്ട് അല്ലെ ഓക്കെ ഫോർ ഉണ്ട് ടു ഉണ്ട് അപ്പൊ ഏതൊക്കെ ഓപ്ഷൻസ് വരാം എയും വരാം ബിയും വരാം ഓക്കെ ക്ലിയർ ആണല്ലോ അപ്പോ ഇത് കിട്ടി ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ് അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറയുന്നത് The quadratic equation whose roots are 3 times the roots of the equation. വളരെ ഇമ്പോർട്ടന്റ് ആണ് 2x സ്ക്വയർ പ്ലസ് 3x പ്ലസ് 5 ഈക്വൽ ടു 0 എന്ന് പറയുന്ന ഈ ഒരു പോളിനോമിയലിന്റെ റൂട്ട്സിന്റെ 3 ടൈംസ് ഇതിന്റെ റൂട്ടുകൾ ആൽഫയും ബീറ്റയും ആണെന്ന് വിചാരിക്കുക അപ്പൊ ഇതിന്റെ 3 ടൈംസ് റൂട്ട്സ് ആയിട്ട് വരുന്ന ആരായിരിക്കും വരിക 3 ആൽഫ 3 ബീറ്റ റൂട്ട്സ് ആയിട്ട് വരുന്ന ഇക്വേഷൻ കണ്ടുപിടിക്കാന്ന് പറയുന്നത് നമ്മളിത് കണ്ടതാണ് കെ ആൽഫ കെ ബീറ്റ കണ്ടതാണ് അപ്പൊ കെ ആൽഫ കെ ബീറ്റ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി കെ ആൽഫ കെ ബീറ്റ ആകുമ്പോൾ എക്സിന്റെ പൊസിഷനിൽ എക്സ് ബൈ കെ എന്ന് കൊടുക്കുക 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ എക്സിന് എങ്ങനെ റീപ്ലേസ് ചെയ്യാം എക്സ് ബൈ 3 ആയിട്ട് റീപ്ലേസ് ചെയ്യാം ഇതാ ഇക്വേഷൻ ആണ് അതായത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഹൂസ് റൂട്ട്സ് ആർ 3 ടൈംസ് ദ റൂട്ട്സ് ഓഫ് ദി ഇക്വേഷൻ 2x സ്ക്വയർ പ്ലസ് 3x പ്ലസ് 5 ഈക്വൽ ടു 0 അതായത് ഈ ഇക്വേഷന്റെ റൂട്ട്സിന്റെ 3 ടൈംസ് ഈ ഇക്വേഷന്റെ റൂട്ട്സ് ആൽഫയും ബീറ്റ ആണെന്ന് വിചാരിക്കുക അവരുടെ 3 ടൈംസ് എന്താ 3 ആൽഫയും 3 ബീറ്റയും ഇത് റൂട്ട്സ് ആയിട്ട് വരുന്ന ഇക്വേഷൻ കണ്ടുപിടിക്കാന്ന് പറയുന്നത് അപ്പൊ നമ്മൾ പറഞ്ഞായിരുന്നു ഈ റൂട്ട്സിനെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടത് അപ്പൊ എന്ത് ചെയ്യണം ഇക്വേഷൻ കിട്ടണമെങ്കിൽ ഈ ഇക്വേഷനെ എത്ര കൊണ്ട് ഈ ഇക്വേഷനിൽ എക്സിന്റെ പൊസിഷൻ എന്ത് കൊടുക്കുക 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക സൊല്യൂഷനെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എക്സിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം അറിയോ 3 ഉള്ളടത്തൊക്കെ എന്ത് ചെയ്യുക എക്സ് ഉള്ളടത്തൊക്കെ എന്ത് ചെയ്യുക എക്സ് ബൈ 3 കൊടുക്കുക അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2 × x/3 ഹോൾ സ്ക്വയർ പ്ലസ് 3 × x/3 പ്ലസ് 5 ഇവിടെ എക്സ് ഇടണം ഈക്വൽ ടു 0 അപ്പൊ എന്ത് വരും ഇവിടെ എന്ത് വരും 2 × x²/9 പ്ലസ് ഇത് ക്യാൻസൽ ആയി എക്സ് പ്ലസ് 5 ഈക്വൽ ടു 0 അപ്പൊ ഒരു ബൈ 9 കൊടുക്കുന്നുണ്ട് ത്രൂ ഔട്ട് 9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക അപ്പൊ എന്ത് വരും 2 × x²+9 × x+45 ഈക്വൽ ടു 0 യെസ് ദിസ് ദ ആൻസർ ഏതാണ് ആൻസർ ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് അല്ലെ യെസ് ഓപ്ഷൻ എ ക്ലിയർ ആണല്ലോ ഇത്രയേ ഉള്ളൂ വളരെ സിമ്പിൾ ആണ് നമ്മൾ ആ പ്രോപ്പർട്ടി യൂസ് ചെയ്തുകൊണ്ടാണ് വന്നത് അതായത് ഒരു ഇക്വേഷൻ വന്നിട്ട് അയാളുടെ റൂട്ടിന്റെ 3 മടങ്ങ് വലിപ്പമുള്ള റൂട്ടുകളുള്ള ഇക്വേഷൻ കണ്ടുപിടിക്കണം അപ്പൊ ആൽഫയും ബീറ്റയുടെ റൂട്ട് എന്നെങ്കിൽ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള റൂട്ടുകൾ വേണം അപ്പൊ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എക്സ് എന്ത് ചെയ്യുക 3 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇക്വേഷൻ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക അപ്പൊ നമുക്ക് എന്ത് കിട്ടും ആൻസർ കിട്ടും ക്ലിയർ ആണല്ലോ അപ്പൊ മക്കളൊക്കെ ഒന്ന് നോട്ട് ചെയ്യും ഓക്കെ 2015 ഒരു ചോദ്യം കൂടി നമ്മൾ ചെയ്യാണ് ഇഫ് one root of the quadratic equation is 1/(1+√3). Then the quadratic equation, yes, quadratic equation കണ്ടത് ഇത് ഒരു റൂട്ട് വന്നിട്ടുണ്ട് അല്ലെ ആൽഫ തന്നിട്ടുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ ഇത് എന്താണ് റാഷണൽ ഇറാഷണൽ ആയിട്ടാണ് റൂട്ട് വന്നിരിക്കുന്നത് അപ്പൊ നിങ്ങൾ നോക്കി നമ്മുടെ ഓപ്ഷൻസ് എല്ലാം റാഷണൽ നമ്പേഴ്സ് ആണ് കോഫിഷ്യൻസ് 2, 1, -1 ആണ് ഒക്കെ എന്താണ് റാഷണൽ നമ്പേഴ്സ് ആണ് അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓർമ്മ ഉണ്ടോ ഒരു ഇതെല്ലാം ഇതിലെ ഏതെങ്കിലും ഒന്നായിരിക്കും സൊല്യൂഷൻ വരിക അപ്പൊ ഇക്വേഷൻ ആയിട്ട് വരിക അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരാൾ ഇക്വേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു റൂട്ട് എന്താണ് റാഷണൽ ആയിട്ട് വരുന്ന റൂട്ട് ആണെങ്കിൽ അതിന്റെ കോഞ്ചുഗേറ്റ് ആയിരിക്കും അടുത്ത റൂട്ട് നമ്മൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ അപ്പൊ ആദ്യം ഇതൊരു സാധാരണ റാഷണൽ ഫോമിൽ അല്ല എടുക്കുന്നത് താഴെ റാഷണൽ ഉണ്ടാവാൻ പാടില്ല അതിന് നമ്മൾ എന്ത് ചെയ്യുക കോഞ്ചുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് വൃത്തിയാക്കി എഴുതുക കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ് താഴെ ഡിനോമിനേറ്ററിൽ കോംപ്ലക്സ് നമ്പർ പഠിച്ചിട്ടുണ്ട് താഴെ ഐ വരികയാണെങ്കിൽ കോഞ്ചുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് താഴത്തെ ഐ കളയുക അതുപോലെ താഴെ ഇറാഷണൽ വരികയാണെങ്കിൽ അതിന്റെ കോഞ്ചുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് താഴത്തെ ഇറാഷണൽ കളയുക അപ്പൊ എന്ത് ചെയ്യാൻ പോകണം ടീച്ചർ നല്ല ഭംഗിയിൽ എഴുതാൻ പോകണം കേട്ടോ ഇത് കറക്റ്റ് ഇറാഷണൽ നമ്പർ ആയിട്ടില്ല ഭംഗിയിൽ എഴുതാം അപ്പൊ എന്ത് വരുന്നു 1 − √3 അതാണ് കോഞ്ചുഗേറ്റ് റൂട്ടിന്റെ ഇറാഷണലിന്റെ സൈനാണ് മാറ്റേണ്ടത് 1 − √3 യോട് മുകളിൽ താഴെ മൾട്ടിപ്ലൈ ചെയ്യും അപ്പൊ എന്ത് വരും 1 − √3/(a²−b²) അതായത് 1 − 3 അതായത് -2 അല്ലെ അപ്പൊ -2 വരുമ്പോ നമുക്ക് ഒരു കാര്യം ചെയ്യാം
മൈനസ് 2 വരുമ്പോൾ മൈനസ് 1 പ്ലസ് റൂട്ട് 3 ഡിവൈഡഡ് ബൈ 2 മൈനസ് 1 നെഗറ്റീവ് മുകളിൽ കൊടുത്തു അപ്പോൾ നെഗറ്റീവ് 1 പ്ലസ് റൂട്ട് 3 ആയി അപ്പോൾ എന്തായിരിക്കും തീറ്റ രണ്ടാമത്തെ റൂട്ട് എന്തായിരിക്കും വരിക രണ്ടാമത്തെ റൂട്ട് ആരുടെ സൈൻ ആണ് മക്കളെ മാറ്റേണ്ടത് ഇറാഷണലിന്റെ സൈൻ ആണ് മാറ്റേണ്ടത് മൈനസ് 1 മൈനസ് റൂട്ട് 3 ഡിവൈഡഡ് ബൈ 2 മൈനസ് 1 മൈനസ് റൂട്ട് 3 ഡിവൈഡഡ് ബൈ 2 ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടി 2 प्लस बीटा नॉर्मल में दोनों माइनस वन बाइ टू माइनस रूट थ्री बाइ टू इक्वल टू माइनस बी बाइ ए आरे कैंसल हो गए रेंडर बिल कैंसल है माइनस वन बाइ टू माइनस वन बाइ टू नानो माइनस वन है इक्वल टू माइनस बी बाइ ए नेगेटिव नेगेटिव कैंसल है वन इक्वल टू बी बाइ ए ओके वन इक्वल टू बी बाइ ए तो और पिकर आई थी आटा ए बी यू नहीं पढ़ना होगा अल्फा इंटू बीटा अल्फा इंटू बीटा नॉर्मल में दोनों माइनस वन प्लस रूट थ्री डिवाइड बाई टू इंटू minus 1 minus root 3 divided by 2 equal to c by a okay appa thaale 2 into 2 endha varya 4 ini mole a plus b into a minus b aanu alle appa endu varu minus 1 inde square 1 minus b square ennu parayumbo endu varu idinde square root 3 inde square appa root 3 inde square endha varya 3 which is equal to c by a appa adu cancel cheyumbo endu varu minus 2 minus 2 by 4 aanu अब अद कैंसल होगो माइनस वन बाय टू इक्वल टू सी बाय ए ओके अब बी बाय ए दी बी बाय ए ना ना बी बाय ए इक्वल टू वन ना ना सी बाय ए इक्वल टू माइनस वन बाय टू आना अब इंडिया हमारे अंदर तार डिनोमिनेटर सेम आकर हम नोरंडे बड़ा टू आना अब हमको मुगल ना तारीन टू कोण मल्टीप्लाई जिया टू बाय टू ओके ये नाम की केजिया ए आर ना तारे का ना ए इक्वल टू टू बी इक्वल टू टू सी इक्वल टू माइनस वन equal to 2 b equal to 2 c equal to minus 1 appo endha equation veya makale 2x square plus 2x minus 1 equal to 0 edana option 2x square plus 2x minus 1 equal to 0 yes option edana option e clear alle appo ithre ullu appo ippalum ee oru karyam ee oru sambhavam kuda nammal parayunna rendu thanne complex number la veyangil adinte conjugate endayittu varum adutha root aayittu വരും വളരെ ഇമ്പോർട്ടന്റ് ആണ് ശ്രദ്ധിക്കണം അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു പ്രോബ്ലംസ് എല്ലാം ചെയ്തിട്ടുണ്ട് ബാക്കി പ്രോബ്ലംസ് ഒക്കെ ചെയ്തു നോക്കുക കിട്ടുന്നില്ലെങ്കിൽ പറയുക സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുക നമുക്ക് പറഞ്ഞുതരാം ഓക്കെ എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ചോദിക്കുക അതൊക്കെ പറഞ്ഞുതരാം ഓക്കെ അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാം ക്ലിയർ ആണല്ലോ ക്ലിയർ ആണെങ്കിൽ ഇനിയെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം ബൈ